കണക്ട് ചെയ്ത് പഠിക്കുന്നോണ്ട് എളുപ്പമുണ്ട്. സിമ്പിൾ. എനിക്ക് തോന്നുന്നു 1 മുതൽ നമ്മൾ പഠിച്ചതിനെക്കാട്ടി എളുപ്പം ഇതാന്ന് തോന്നുന്നു. സെക്കൻഡ് പാർട്ടാണ് എളുപ്പം. അത് ശരിയാ മാതാജി പാട്ട്. എനിക്കും അങ്ങനെ തോന്നിയിട്ടുള്ളത്. മാതാജി ഇതിനകത്ത് 2 ലൈൻ വെച്ചല്ലേ ഉള്ളൂ, പിന്നെ എളുപ്പമല്ലേ? അല്ല, അതുകൊണ്ടായിരിക്കത്തില്ല, നമുക്ക് കുറച്ചും കൂടെ സിമ്പിൾ ആയിട്ട് വരുന്നുണ്ട് ഇത്. ആദ്യം എനിക്ക് ഒന്നും മനസ്സിലാവത്തില്ല, ഞാൻ വിചാരിച്ചത് എന്തുവാണെന്ന്. പറ്റത്തില്ലെന്ന് തന്നെ വിചാരിച്ചായിരുന്നു. പറ്റും, പറ്റായിക ഉണ്ടാവില്ല. കാരണം നമ്മൾ അതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഭഗവാൻ നമുക്ക് അതിനുള്ള ബുദ്ധി തരും മാതാജി. നമ്മള് അങ്ങനെ ഒരു കാര്യമുണ്ട്. അല്ല, ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നത് കൂടാതെ മറ്റേ ലൈവ് റെക്കോർഡ് 2-3 പ്രാവശ്യം കേട്ട് പുസ്തകം എടുത്ത് വെച്ചിട്ടാക്കി ക്വസ്റ്റ്യൻ ആൻസർ എഴുതാനിരിക്കുന്നത്. അതുകൊണ്ട് കിട്ടിയതായിരിക്കും ചിലപ്പോ. ഭഗവാൻ വിചാരിച്ചാണ് പഠിച്ചോട്ടെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് മന്ത്രം 15 അല്ലെ, 15, 16, 17 പറഞ്ഞത് 15ാമത്തെ മന്ത്രമാണ് നമ്മള് ഇന്ന് എടുക്കാൻ പോണത്. അപ്പൊ അതിനു മുന്നേ നമ്മള് ഇതിലിപ്പോ 9, 10, 11, 12, 13, 14 മന്ത്രം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഈ 6 മന്ത്രം വേഗം ഒന്ന് പറഞ്ഞ്. ഹരേ കൃഷ്ണ. തുടങ്ങിക്കോളൂ വേഗം. ആര് തുടങ്ങുന്നൊന്നും വിചാരിക്കണ്ട, അങ്ങോട്ട് തുടങ്ങാം വേഗം. മാതാജി മ്യൂട്ടാ, ഉഷ മാതാജി. മന്ത്രം 9 പറയുന്നത് തെറ്റായ ആത്മീയജ്ഞാനം നേടിയവരും ഭൗതികജ്ഞാനം നേടിയവരും അന്ധകാരത്തിലേക്ക് പോകുന്നു. മന്ത്രം 10 പറയുന്നു വിദ്യ എന്നത് ആത്മീയജ്ഞാനം ആണ്. ശരിയായ ആത്മീയജ്ഞാനത്തിൽ നിന്നും ഒരു ഫലം ലഭിക്കുന്നു, ഭൗതിക ജ്ഞാനത്തിൽ നിന്നും മറ്റൊരു ഫലം ലഭിക്കുന്നു. മന്ത്രം 11 അജ്ഞാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രക്രിയകൾ ഒരേ സമയം അറിയുന്നവന് മാത്രമേ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. അടുത്തത് ഞാൻ തന്നെ പറയണോ, അതാരെങ്കിലും പറയുന്നുണ്ടോ? പറയുന്നുണ്ടോ ആരെങ്കിലും? ആതിര മാതാജി മ്യൂട്ടാ. ഹരേ കൃഷ്ണ. ആതിര മാതാജി മ്യൂട്ടിലെ മാതാജി പറഞ്ഞു. ആരാധിക്കുന്നവർ അജ്ഞാനത്തിന്റെ ഇരുളടഞ്ഞ മേഖലയിൽ എത്തിച്ചേരുന്നു. പിന്നെ അതുപോലെ ഭഗവാന്റെ ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും അതിനേക്കാൾ ഇരുളടഞ്ഞ വീട്ടിലേക്ക് ചെല്ലുന്നു, ആ ലോകത്ത് ചെല്ലുന്നു. അടുത്തത് 11 എന്ന് പറയുന്നത് ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലവും ഭഗവാന്റെ ബ്രഹ്മത്തെ ആരാധിക്കുന്നത് കൊണ്ട് വേറൊരു ഫലവും. ഈ രണ്ടിനും 2 ഫലം എന്നാണ് ധീരന്മാർ പറയുന്നത്. ഭഗവാനെ 15ാമത്തെ ഭഗവാനെ നമ്മൾ ആരാധിക്കണം, ദേവന്മാരെ ആരാധിക്കുന്നു. അല്ല, അങ്ങനെയല്ലേ? ഭഗവാനെ ആരാധിക്കുന്നു. ഭഗവാനെ ആരാധിക്കണം, മറ്റുള്ള ദേവന്മാരെ ആരാധിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്നും ആത്മീയലോകത്തേക്ക് എത്താൻ കഴിയുകയുള്ളൂ. സിമ്പിൾ ആയിട്ട് പറഞ്ഞു ഞാൻ. ഹരേ കൃഷ്ണ മാതാജി. മതി, മനസ്സിലായല്ലോ എല്ലാവർക്കും? അതാണ്. ഹരേ കൃഷ്ണ. ഇനി നമ്മള് 15ാമത്തെ മന്ത്രം. ഇനി 15 മുതൽ 18 വരെ എന്താണ്? പ്രാർത്ഥനയാണ്. ഇപ്പൊ നമ്മള് ഒന്ന് എന്താണ് അറിവിന്റെ അടിസ്ഥാനത്തിൽ ഗ്രൂപ്പ് ആക്കിയിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തത് ആരാധനയുടെ അടിസ്ഥാനത്തിൽ ഗ്രൂപ്പ് കണ്ടു. ഇനി പ്രാർത്ഥനയാണ്. 15, 16, 17, 18 മന്ത്രം പ്രാർത്ഥന. 2 തരത്തിലുള്ള പ്രാർത്ഥനയാണ്. 16ലും എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
17, 18 വേറെ. അപ്പൊ 15, അതായത് പ്രാർത്ഥിക്കുന്ന സ്വയംഭൂ മനു പ്രാർത്ഥിക്കുകയാണ് ആരോട്? ഭഗവാന്റെ യജ്ഞാവതാരത്തോട്. ഭാഗവതത്തിൽ അറ്റൻഡ് ചെയ്തവർക്ക് അറിയാൻ പറ്റും സ്വയംഭൂ മനു യജ്ഞാവതാരവും തമ്മിൽ എന്താ ബന്ധം ഉണ്ടായിരുന്നു. ആരെങ്കിലും ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ. ബീന മാതാജി, ഉഷ മാതാജി ഒക്കെ ഇല്ല ഇവിടെ? മാതാജി ഉണ്ട്, എനിക്കത് സ്വയം മനുവിന്റെ. ബീന മാതാജി കയറിയിട്ടില്ലേ? ഇല്ല. എന്തിനായിരുന്നു? സ്വയംഭൂ മനുവിനെ രക്ഷിക്കാനായിട്ട് ഭഗവാൻ യജ്ഞാവതാരായിട്ട് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഓർമ്മയുണ്ടോ നമുക്ക്? ഭഗവാന്റെ അവതാരം, യജ്ഞാവതാരം എടുത്തത്. അവതാരത്തിന്റെ ക്ലാസ് എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ ഇവിടെ, കേട്ടിട്ടില്ലേ? ഉണ്ട് മാതാജി, അവതാരത്തിനെ കേട്ടിട്ടുണ്ട്. കപിലാവതാരമാണോ? അല്ല, യജ്ഞാവതാരം. ഭഗവാൻ യജ്ഞാവതാരം. വിനിത മാതാജി കുഴപ്പം, ഇവരൊക്കെ യൂട്യൂബൊക്കെ കാണുന്നവരാണല്ലോ. എല്ലാവരും ഞാൻ ഭഗവാൻ ഓർക്കും, ഇവിടെ ഉണ്ട് മാതാജി, അത് ഞാൻ ഓർത്തോണ്ട് അത് എന്താണെന്ന് ഇങ്ങനെ ആലോചിക്കുമായിരുന്നുണ്ട്. എന്താണ് ഭഗവാന്റെ അവതാരത്തെ കുറിച്ച് പറഞ്ഞപ്പോ നമ്മള് പറയുണ്ടായിരുന്നു, ഭഗവാൻ യജ്ഞാവതാരായിട്ട് വന്നത് എന്തിനാണ്? സ്വയംഭൂ മനുവിനെ രക്ഷിക്കാൻ വേണ്ടിട്ട്, അല്ലെ? അങ്ങനെയല്ലേ പറഞ്ഞത്? എനിക്ക് അങ്ങനെയാണ് ഒരു ഓർമ്മ. അല്ലാന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾക്ക് ആർക്കും ഓർമ്മയില്ല. അപ്പൊ യജ്ഞാവതാരം, ഭഗവാൻ യജ്ഞാവതാരായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നോക്കുകയാണെങ്കിൽ ഒന്നുകൂടി പറയാം നമുക്ക്, ജസ്റ്റ് ഒന്ന്. ആർക്കും ഓർമ്മയില്ലല്ലോ? നോട്ട് ചെയ്ത് വെച്ചിട്ടില്ല നിങ്ങളാരും? ഉണ്ട് മാതാജി, അത് എവിടെ അത് മനു നോക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? അതെ, നോക്കാൻ പോയപ്പോഴേ വീഡിയോ അങ്ങനെ ഓർമ്മയെ വരുന്നില്ല. ഓർമ്മയും വരുന്നില്ല അല്ലെ? സ്വയംഭൂ മനുവിന്റെ അങ്ങോട്ട് വരുന്നില്ല മാതാജി, അതാ എനിക്ക് മനസ്സിലാതെ. ഭാഗവത ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അതെന്താന്നാ മാതാജി ചോദിച്ചേ? മനുസ്മൃതി ഒക്കെ മാതാജി പറഞ്ഞായിരുന്നു. അതായത് 10ാമത്തെ അവതാരം, ഭഗവാന്റെ 10ാം അവതാരം മനുവിന്റെ കാലഘട്ടത്തിന് ശേഷം വന്ന സമ്പൂർണ്ണ പ്രളയത്തില് മുഴുവൻ വെള്ളത്തിനടിയിലായപ്പോ ഭഗവാൻ മത്സ്യത്തിന്റെ രൂപം സ്വീകരിച്ച്, അതല്ല, അത് അല്ലല്ല, യജ്ഞാവതാരം എടുത്ത് അതല്ലല്ല, യജ്ഞമായിട്ട് അവതരിച്ചത് ആരായിട്ട് വരുമ്പോഴാണ്? ഒരു മിനിറ്റ്. അതായത് ഇത് ചെയ്യാൻ പറ്റാണ്ടായപ്പോ ഭഗവാൻ യജ്ഞനായിട്ട് അവതരിച്ചു എന്ന് പറയണില്ലേ? എന്താണ് നമുക്ക് നോക്കാൻ ആളില്ലാണ്ട് വന്നപ്പോ ഭഗവാന്റെ 6 അവതാരങ്ങളെ പേര് പറഞ്ഞിട്ടുണ്ട്, അതിന്റെ അപ്പുറം ഒന്നും ഓർമ്മയില്ലല്ലോ. ഇതാണ് മാതാജി സ്വയംഭൂമന് ജീവിതത്തിന്റെ അവസാന കാലത്ത് വിഷയഭോഗങ്ങളിൽ വ്യക്തനായ രാജ്യം ഉപേക്ഷിച്ച് കാട്ടിലേക്ക് പോയി. 100 സംവത്സരം ഒറ്റക്കാലിന്മേൽ നിന്ന് തപസ്സനുഷ്ഠിച്ചു. തപസ് ചെയ്തുകൊണ്ടിരുന്ന അദ്ദേഹത്തെ കണ്ടിട്ട് അങ്ങനല്ല ഞാൻ ചോദിച്ചെന്നുവെച്ചിട്ടുണ്ടെങ്കില്, ആ സമയത്ത് ആരും ചെയ്യാനായിട്ട് ഇല്ലാണ്ടായപ്പോ ഭഗവാൻ സ്വയം ഏറ്റെടുത്തു എന്ന് പറഞ്ഞത്. അത് ഓരോരുത്തർക്കും ഓരോ തപസ് ചെയ്തപ്പോഴേ രാക്ഷസന്മാരും മറ്റും മാതാജി പ്രജാപതിയുടെ, ഹരേ കൃഷ്ണ, പ്രജാപതിയുടെയും പ്രജാപതിയുടെ രുചി ആകൃതിയുടെയും പുത്രൻ യജ്ഞനായി ജനിച്ചു സ്വയംഭൂ മനുവിന്റെ 7ാമത്തെ അവതാരം. അവരുടെ പുത്രനായ യമൻ ഭഗവാൻ യജ്ഞരൂപത്തിൽ പ്രപഞ്ചഭരണം നടത്തിയെന്നാണ്. അത് എവിടെയാ പറഞ്ഞത്? അത് ഭാഗവതത്തില് 1:3:12 അത് ഏഴാമത്തെ അവതാരം. 7ാമത്തെ അവതാരം 1:3:12 അത്. ഇന്ദ്രന്റെ പദവി ഏറ്റെടുക്കാൻ പറ്റിയ യോഗ്യരായ ഒരു ജീവാത്മാവ് ഉണ്ടാകാതെ വന്നപ്പോൾ ഭഗവാൻ യജ്ഞാവതാരമായിട്ട് വന്നിട്ട് ഇന്ദ്രന്റെ പദവി ഏറ്റെടുത്തു. അതെ, സ്വയംഭൂ മനുവിന്റെ കാലഘട്ടത്തില്. അതെ, ശ്ലോകം 12 ആണെന്ന് തോന്നുന്നു മാതാജി. 7ാമത്തെ അവതാരം, 3ാമത്തെ അധ്യായത്തില്. 7ാമത്തെ, അതെ. അല്ല, 3 എന്തോ 3ാമത്തെ അധ്യായം അല്ലേ? അധ്യായം 3 അധ്യായം 12, ശ്ലോകം 12. ശ്ലോകം 12 12. ഭഗവാന്റെ 7ാമത്തെ അവതാരമായിട്ടില്ലേ യജ്ഞാവതാരം കൊള്ളുന്നത്? സ്വയംഭൂ 7ാമത്തെ അവതാരം. ഇന്ദ്രന്റെ പദവി ഏറ്റെടുക്കാൻ പറ്റാണ്ട് ആരും ഇല്ലാണ്ടായപ്പോ. അതാണ് ഞാൻ പറഞ്ഞത്, എന്തോ ചെറുതായിട്ട് ഓർമ്മയുണ്ടെന്നല്ലാതെ. ഓർമ്മയുണ്ടായിരുന്നു മാതാജി, പക്ഷെ അല്ലാതെ എവിടെ എഴുതിയെന്ന് ഞാൻ ഈ ബുക്ക്
ഇങ്ങനെ പറയുമ്പോ എന്താണെന്നറിയാം, നമുക്ക് വീണ്ടും ഓർമ്മ വരും എല്ലാവർക്കും കുറച്ച്, അല്ലെങ്കിൽ അതെ ഒരു പോയിന്റ്. ഏതാ? ഭഗവാൻ യജ്ഞാവതാരായിട്ട് വന്നത് സ്വയംഭൂ മനുവിന്റെ കാലത്ത്. ആ യജ്ഞാവതാരത്തിനോട് സ്വയംഭൂ മനുവിന്റെ പ്രാർത്ഥനകളാണ് നമ്മൾ പഠിക്കുന്ന 15, 16, 17, 18 മന്ത്രങ്ങള്. അതില് 15ഉം 16ലും എന്താ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കില്, 15 പറയുന്നത് ഭഗവാന്റെ കണ്ണഞ്ചിപ്പിക്കുന്ന ആ പ്രഭാപൂരം മാറ്റിയിട്ട്, കാരണം ഭഗവാന്റെ ഫ്രണ്ടിൽ എന്താണ്, നമ്മള് 3 വാതിൽ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടില് ബ്രഹ്മം, അതിന്റെ ബാക്കിൽ പരമാത്മാവ്, അതിന്റെ ബാക്കിലാണ് ഭഗവാൻ, അല്ലെ? അപ്പൊ ബ്രഹ്മം എന്ന് പറഞ്ഞ എന്താണ്? ഫുള്ള് പ്രകാശാണ്, അല്ലെ? ആ പ്രകാശം മാറ്റിയാലേ നമുക്ക് അതിന്റെ ഉള്ളിലുള്ള ആരെ കാണാൻ സാധിക്കുള്ളൂ? പരമാത്മാവിനെ കാണാൻ സാധിക്കുള്ളൂ. അതിന്റെ ഉള്ളിലേക്ക് കടന്നാലേ നമുക്ക് ആരെ കാണാൻ സാധിക്കുള്ളൂ? ഭഗവാനെ കാണാൻ സാധിക്കുള്ളൂ. അപ്പൊ നമ്മൾ 3 ഡോറാണെന്ന് സങ്കല്പിക്കൂ. ആദ്യത്തെ ഡോർ തുറന്നാലല്ലേ രണ്ടാമത്തെ ഡോർ കാണാൻ സാധിക്കുള്ളൂ, എന്നാലേ മൂന്നാമത്തെ ഡോർ കാണാൻ സാധിക്കുള്ളൂ, അല്ലെ? അപ്പൊ അതേപോലെ അങ്ങനെ വിചാരിക്കുക നമുക്ക്. അപ്പൊ ആ ഭഗവാനോട് പ്രാർത്ഥിക്കാണ് 15ാമത്തെ മന്ത്രത്തില്. എളുപ്പമാണ് ഭഗവാന്റെ മുഖം കാണിച്ചു തരാനായിട്ട്. ഭഗവാന്റെ മുഖം, ആ പ്രകാശം മാറ്റിയിട്ട് ഭഗവാന്റെ മുഖം നമുക്ക് കാണിച്ചു തരാനായിട്ടാണ് 15ാമത്തെ പ്രാർത്ഥന. 16ാമത്തെ പ്രാർത്ഥന ആ പ്രകാശം മാറ്റിയിട്ട് ഭഗവാന്റെ രൂപത്തെ കാണിച്ചു തരാനായിട്ട്. രണ്ടും എളുപ്പമാണ് 15ഉം 16ഉം മന്ത്രം. ഒന്നില് ഭഗവാന്റെ മുഖം കാണിച്ചു തരാനായിട്ട് പ്രാർത്ഥിക്കുന്നു, 16ാമത്തേല് രൂപം കാണിച്ചു തരാനായിട്ട് പ്രാർത്ഥിക്കുന്നു. സിമ്പിൾ അല്ലേ? 15, 16 ഇപ്പൊ തന്നെ പഠിച്ചു നമ്മള്. ഇപ്പൊ യജ്ഞാവതാരത്തിനോട് ഭഗവാൻ ആരാണ്? സ്വയംഭൂ മനുവിന്റെ പ്രാർത്ഥന. 16, പിന്നെ 17, 18 നമുക്ക് മരണസമയത്തുള്ള പ്രാർത്ഥനയാണ്, അത് വേറെ. ഇതില് പറയുന്നത് ഒന്ന് ഭഗവാന്റെ മുഖം കാണിച്ചു തരാനായിട്ട്, ആ ബ്രഹ്മത്തിന്റെ ഇത് മാറ്റിയിട്ട് പ്രകാശം അത് മാറ്റി നമുക്ക് എന്ത് കാണണം? ഭഗവാന്റെ മുഖത്തെ ദർശിക്കാനായിട്ട് സാധിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ് 15ല്. നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. 14 വരെ നമുക്ക് മനസ്സിലായി. 15ാമത്തെയാണ്. ഹിരൺമയേന പാത്രേണ സത്യാസ്യാപി ഹിതം മുഖം തത്വം പ്യൂഷണ പാവൃണോ സത്യധർമായ തൃഷ്ടയേ. ഹിരൺമയേന പാത്രേണ സത്യസ്യാപി ഹിതം മുഖം തത്വം പൂഷണ പാവൃണോ സത്യധർമായ ദൃഷ്ടയേ. ഇപ്പൊ ഹിരൺമയേന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വർണപ്രഭയാൽ കണ്ണഞ്ചിപ്പിക്കുന്ന എന്ന് പറയാം നമുക്ക്. അപ്പൊ എല്ലാ ജീവജാലങ്ങൾക്കും ആധാരമായ ഭഗവാനെ, അങ്ങയുടെ യഥാർത്ഥ മുഖം അങ്ങയുടെ കണ്ണഞ്ചിപ്പിക്കുന്ന ആ പ്രഭയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു, അതായത് ബ്രഹ്മജ്യോതിസിനാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. ദയവായി ആ ആവരണം മാറ്റി അങ്ങയുടെ പരിശുദ്ധ ഭക്തന് ദൃശ്യനായാലും. അപ്പൊ എന്താ പറയുന്നത് ഇവിടെ? ഭഗവാനോട് പ്രാർത്ഥിക്കാണ് ആ ബ്രഹ്മജ്യോതി മാറ്റിയിട്ട് അങ്ങയുടെ മുഖം പരിശുദ്ധ ഭക്തന് ദൃശ്യനാക്കിയാലും എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ എല്ലാ ജീവജാലങ്ങൾക്കും ആധാരമായിട്ടുള്ള ഭഗവാനെ, അങ്ങയുടെ കണ്ണഞ്ചിപ്പിക്കുന്ന അങ്ങയുടെ തന്നെ യഥാർത്ഥ മുഖം അവിടെ വിട്ടിട്ടുണ്ട്. അങ്ങയുടെ യഥാർത്ഥ മുഖം അങ്ങയുടെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വല പ്രഭയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. ദയവായി ആ ആവരണം മാറ്റി പരിശുദ്ധ ഭക്തന് ദൃശ്യനായാലും. അപ്പൊ എല്ലാ ജീവജാലങ്ങൾക്കും ആധാരമായിട്ടുള്ള ഭഗവാനെ എന്താ വേണ്ടത്? അങ്ങയുടെ യഥാർത്ഥ മുഖം എന്തുകൊണ്ട് മൂടപ്പെട്ടിരിക്കുകയാണ്? അങ്ങയുടെ തന്നെ ഉജ്ജ്വല പ്രഭയാൽ, അങ്ങയുടെ തന്നെ ആ പ്രകാശത്താൽ മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. ദയവായി ആ ആവരണം മാറ്റി അങ്ങയുടെ പരിശുദ്ധ ഭക്തന് ദൃശ്യനായാലും. അപ്പൊ അങ്ങ് പരിശുദ്ധ ഭക്തന് ദൃശ്യനായാലും എന്നാണ് പറഞ്ഞത്. എന്താണ് കാണേണ്ടത്? യഥാർത്ഥ മുഖം ദൃശ്യമാക്കിയാലും എന്നാണ് ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നത്. ക്ലിയർ ആയോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സിലായല്ലോ? അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ഭഗവാൻ ബ്രഹ്മജ്യോതിസിനാൽ മറയ്ക്കപ്പെട്ട അങ്ങയുടെ യഥാർത്ഥ മുഖം പരിശുദ്ധ ഭക്തന് കാട്ടിത്തന്നാലും. അത്രേ ഉള്ളു അല്ലെ? ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് ബ്രഹ്മജ്യോതി കൊണ്ട്, അങ്ങയുടെ തന്നെ ബ്രഹ്മജ്യോതി കൊണ്ട് മറയ്ക്കപ്പെട്ട അങ്ങയുടെ യഥാർത്ഥ മുഖം ദയവായിട്ട് പരിശുദ്ധ ഭക്തന് ദൃശ്യമാക്കി തന്നാലും എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതാണ് 15ാമത്തെ മന്ത്രം. അതായത് ഭഗവാന്റെ മുഖം കാണാനായിട്ട്. അപ്പൊ നമുക്ക് ഭഗവാന്റെ മുഖം കാണിച്ചു തരണം പറഞ്ഞു. ഭഗവാന്റെ മുഖം കാണിച്ചു തരണം, രൂപം കാണിച്ചു തരണം എന്ന് പ്രാർത്ഥിക്കുന്ന വെച്ചാൽ അതിന്റെ അർത്ഥം എന്താണ്? ഇവിടെ ഭഗവാൻ ഒരു വ്യക്തിയാണെന്ന് കൂടി സ്ഥാപിക്കുകയാണ് ഈ മന്ത്രത്തിലൂടെ, ഈ 2 മന്ത്രത്തിൽ, അല്ലെ? കാരണം ഒരു വ്യക്തി ഉണ്ടാണെങ്കിലല്ലേ ഭഗവാന് മുഖം ഉണ്ടെന്നും രൂപം ഉണ്ടെന്നും നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. അപ്പൊ എന്താ പറയാ, ഭഗവാൻ വ്യക്തിയല്ല എന്നുള്ള വാദങ്ങൾക്ക്
പറയുന്നൊരു മന്ത്രം കൂടിയാണിത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതി മാറ്റിയിട്ട് ഭഗവാന്റെ ആ മുഖം, യഥാർത്ഥ മുഖം പരിശുദ്ധ ഭക്തന് ദൃശ്യനാക്കിയാലും എന്നാണ് ഈ 15ാമത്തെ മന്ത്രത്തില് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. ആരാണ് പ്രാർത്ഥിക്കുന്നത്? ആരാണ് മനു അല്ലേ മാതാജി? മനു പ്രാർത്ഥിക്കാണ്. ഭഗവാന്റെ ഏത് അവതാരാണത്? യജ്ഞാവതാരത്തിനോട് പ്രാർത്ഥിക്കാണ്. ഭഗവാന്റെ അവതാരം യജ്ഞാവതാരത്തോട് പ്രാർത്ഥിക്കുക. എത്രാമത്തെ അവതാരാണത്? 7ാമത്തെ. 7ാമത്തെ അവതാരം അല്ലെ? ഭഗവത്ഗീത 14:27 തന്റെ വ്യക്തിരൂപത്തിൽ നിന്നും നിർഗളിക്കുന്ന അത്യുജ്വല പ്രഭാപൂരത്തെ ബ്രഹ്മജ്യോതിയെ കുറിച്ച് ഇപ്രകാരം വിവരിക്കുന്നു. ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം അമൃതസ്യാവയസ്യ ച ശാശ്വതസ്യ ച ധർമ്മസ്യ സുഖ സൈകാന്തികസ്യ ച. അമൃതവും എന്താ പറയുന്നവിടെ, അമൃതവും അക്ഷയവും അത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഞാൻ തന്നെ. അപ്പൊ അമൃതവും അക്ഷയവും ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനം ആയിട്ടുള്ള ആ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനം ആര് തന്നെയാണ്? ആ ശൂന്യത്തിന്റെ അടിസ്ഥാനവും ഭഗവാൻ തന്നെയാണ്. ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ എന്നിവയാണ് നിരപേക്ഷ സത്യത്തിന്റെ 3 ഭാവങ്ങൾ എന്ന് പറയുന്നത്. ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ. അതില് അമൃതവും അക്ഷയവും ആത്യന്തികമായ സുഖത്തിന്റെ ഒരു മൂലസ്ഥാനം എന്ന് പറയുന്ന ആ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഇവിടെ ആ ഭഗവത്ഗീത 4-ാം അധ്യായത്തിൽ 27-ാം ശ്ലോകത്തിൽ പറയുന്നത്. ഒരു തുടക്കക്കാരന് വളരെ സുഗമമായി മനസ്സിലാക്കാവുന്ന ഭാവമാണ് ബ്രഹ്മം. കുറെ കൂടി പുരോഗതി കൈവരിച്ചാൽ പരമാത്മ സാക്ഷാത്കാരം നേടുന്നു. ഭഗവാനെ സാക്ഷാത്കരിക്കലാണ് ആത്യന്തികമായ സാക്ഷാത്കാരം. അപ്പൊ ഒരു തുടക്കക്കാരനെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് മനസ്സിലാക്കാവുന്നതാണ് ഏത് ഭാവത്തില്? ബ്രഹ്മഭാവത്തില്. കുറച്ചും കൂടി പുരോഗമിക്കുമ്പോഴാണ് എന്തിലേക്ക് എത്തുന്നത്? പരമാത്മാവിലേക്ക് എത്തുന്നത്. വീണ്ടും കുറച്ചും കൂടി പോകുമ്പോൾ എന്താണ്? ആത്യന്തികമായ സാക്ഷാത്കാരമാണ് എന്ത്? ഭഗവത് സാക്ഷാത്കാരം എന്ന് പറയുന്നത്. മത്ത പരതരം നാന്യത് എന്ന ഭഗവത്ഗീതാ വചനത്തിൽ കൃഷ്ണൻ സ്ഥിരീകരിക്കുന്നു. എന്താ കൃഷ്ണൻ സ്ഥിരീകരിക്കുന്നത്? പരതരം നാന്യത് എന്ന ഗീതാവചനത്തിൽ ഭഗവാൻ സ്ഥിരീകരിക്കുന്നത് എന്താണ്? ഭഗവാനെ സാക്ഷാത്കരിക്കലാണ് ആത്യന്തിക സാക്ഷാത്കാരം. ഭഗവാൻ സ്വീകരിക്കുന്നു. അതിനാൽ ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് ബ്രഹ്മ ജ്യോതിസിന്റെയും സർവവ്യാപിയായ പരമാത്മാവിന്റെയും ഉറവിടം എന്ന് പറയുന്നു. ഭഗവാൻ എന്താ പറയുന്നത്? ബ്രഹ്മജ്യോതിസിന്റെയും പരമാത്മാവിന്റെയും ഉറവിടം ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്നാണെന്ന് ഭഗവാൻ പറയാണ്. എല്ലാത്തിന്റെയും ഉറവിടം ഭഗവാനിൽ നിന്ന് തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ബ്രഹ്മത്തിന്റെയും പരമാത്മാവിന്റെയും എല്ലാം യഥാർത്ഥ ഉറവിടം എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്ന് തന്നെ. ഭഗവത്ഗീത 10:42 ഭഗവാൻ തുടർന്ന് വിവരിക്കുന്നു. അഥവാ ബഹുനൈതേന കിം ജ്ഞാതേനാഥവാർജുന വിഷ്ടപ്യാഹമിതം കൃഷ്ണം ഏകാംശേനാസ്ഥിതോ ജഗത്. അല്ലെങ്കിൽ അർജുന, എന്താ പറഞ്ഞൂടെ? അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. അപ്പൊ അർജുനനോട് ചോദിക്കാണ് അല്ലെ, ഭഗവാൻ ചോദിക്കാണ്. കാരണം വിഭൂതികൾ മുഴുവനും കാണിച്ചു തരാനായിട്ട് പറഞ്ഞ് കാണിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ അർജുനൻ കുറെ മെയിൻ ആയിട്ടുള്ളത് പ്രധാനപ്പെട്ടതൊക്കെ ഭഗവാൻ കാണിച്ചു കൊടുത്തു. എന്നിട്ട് ചോദിക്കാണ്, അർജുന, ഇനിയും ഇതിനെ കുറിച്ച് വിശദമായിട്ട് അറിഞ്ഞിട്ട് എന്ത് വേണം? കാരണം എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. അപ്പൊ ഭഗവാന്റെ ചെറിയൊരു അംശം മാത്രമാണ് ഈ പ്രപഞ്ചത്തിൽ വ്യാപിച്ചിട്ട് അതിനെ നിലനിർത്തി കൊണ്ടുപോകുന്നത് എന്ന് പറയാണ്. ഈ ശ്രുതി മന്ത്രത്തിൽ പരമപുരുഷനെ പൂഷൻ അഥവാ ആത്യന്തികമായ പരിപാലകൻ എന്ന് അഭിസംബോധന ചെയ്യുന്നു. അപ്പൊ ശ്രുതി മന്ത്രത്തില് പരമപുരുഷനെ എന്തെന്നാണ് സംബോധന ചെയ്യുന്നത്? പൂഷൻ അഥവാ ആത്യന്തികമായ പരിപാലകൻ എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. ഈശോപനിഷത്തിലെ ശ്രുതി മന്ത്രത്തില് ഭഗവാനെ, പരമപുരുഷനായ ഭഗവാനെ പൂഷൻ അഥവാ എന്താ പറഞ്ഞ ആത്യന്തികമായ പരിപാലകൻ എന്ന് അഭിസംബോധന ചെയ്യുന്നു. പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ സദാ അതീന്ദ്രിയാനന്ദത്തിൽ നിറഞ്ഞവനായി വർത്തിക്കുന്നു. അറിയാം ഭഗവാൻ എങ്ങനെയാണ്? സദാ അതീന്ദ്രിയ ആനന്ദത്തിൽ നിറഞ്ഞവനായിട്ടാണ്
ഭഗവാൻ വർത്തിക്കുന്നുണ്ട്. ആനന്ദമയോഭ്യാസാത് എന്ന് പറഞ്ഞ എപ്പോഴും എന്താണ് ഭഗവാൻ അതീന്ദ്രിയമായ ആനന്ദത്തിലാണ് ഭഗവാൻ വർത്തിക്കുന്നത്. ഭാരതത്തിലെ വൃന്ദാവനത്തിൽ സന്നിധാനം ചെയ്തിരുന്നപ്പോൾ ശൈശവ ലീലകളിൽ തുടങ്ങി അവിടുന്ന് സദാകാലവും അതീന്ദ്രിയ ആനന്ദത്തിൽ മുഴുകിയവനായിരുന്നു. അപ്പൊ ഭഗവാൻ എവിടെയായിരുന്നു? വൃന്ദാവനത്തില് സന്നിധാനം ചെയ്തിരുന്നപ്പോ ശൈശവ ലീലകൾ, ഭഗവാന്റെ കുറെ ലീലകളുണ്ട്. അതിൽ തുടങ്ങി അവിടുന്ന് ഭഗവാൻ എങ്ങനെയാണ്? സദാകാലവും അതീന്ദ്രിയ ആനന്ദത്തിൽ മുഴുകിയവനായിരുന്നു. ഭഗവാൻ എപ്പോഴും എങ്ങനെയാണ്? അതീന്ദ്രിയ ആനന്ദത്തിലായിരുന്നു ഭഗവാൻ കാണപ്പെടുന്നത്. അഘാസുരൻ, ബകാസുരൻ, പ്രലംബാസുരൻ, പൂതന മുതലായ നിരവധി അസുരന്മാരുടെ നിഗ്രഹം അവിടത്തേക്ക് ഒരു വിനോദം മാത്രമായിരുന്നു. അപ്പൊ ഈ പറഞ്ഞ അസുരന്മാരെയൊക്കെ വധിച്ചത് ഭഗവാൻ എങ്ങനെയാണ്? ഒരു വിനോദം പോലെയായിരുന്നു ഇവരൊക്കെ വധിച്ചുകൊണ്ടിരുന്നത്. വൃന്ദാവന ഗ്രാമത്തിൽ സ്വന്തം മാതാവ്, സഹോദരൻ, സുഹൃത്തുക്കൾ എന്നിവരോടൊപ്പം ആനന്ദിച്ചും നവനീത ചോരണം എന്ന കുസൃതിയിൽ ഏർപ്പെട്ടും ഭഗവാൻ ക്രീഡിച്ചു. അപ്പോ ഭഗവാൻ എന്താണ് ഇവിടെ ഭഗവാൻ ഇവിടെ പറഞ്ഞതാണ്? ഭഗവാൻ വൃന്ദാവനത്തില് സ്വന്തം മാതാവ്, സഹോദരൻ, സുഹൃത്തുക്കൾ എന്നിവരോടൊപ്പം ആനന്ദിച്ചും പിന്നെ അതുപോലെ തന്നെ എന്താ ചെയ്തത്? നവനീത ചോരണം. നവനീത ചോരണം എന്ന് വെച്ചാല് വെണ്ണ മോഷ്ടിക്കുക. നവനീത ചോരൻ എന്ന ഭഗവാനെ വിളിക്കും അല്ലെ? കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാനെ എന്താണ് വെണ്ണ മോഷ്ടിക്കുന്നതിലൂടെ ഭഗവാൻ എന്താ ചെയ്യുന്നത്? യഥാർത്ഥ ഭക്തന്മാർക്ക് പരമാനന്ദം പ്രദാനം ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ നവനീത ചോരൻ എന്ന നിലയിൽ ഭഗവാനെ വിളിക്കുന്നത് നിന്ദിച്ചിട്ടല്ല പറയുന്നത്, അത് കീർത്തി ഭഗവാന് എന്താ പറയണത്? ശരിയായ രീതിയിൽ നമ്മളൊരു എന്താ പറയാ നിന്ദിക്കുന്നതല്ല ഭഗവാനെ നവനീത ചോര എന്ന് പറയുമ്പോ. ചോര എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമുക്കറിയാലേ കള്ളൻ എന്നാണ് പറയുന്നത്. അപ്പൊ കള്ളൻ എന്ന് പറയുന്നത് ഒരാളെ അപമാനിക്കുന്ന പോലെയാണ്. പക്ഷെ ഇവിടെ ഭഗവാനെ അപമാനിച്ചിട്ടല്ല പറയുന്നത് നവനീത ചോരൻ എന്ന് പറയുന്നത്, നവനീത ചോരൻ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ എപ്പോഴും എന്താണ്? ആനന്ദിക്കാണ്. എല്ലാ കുസൃതികളും ഭഗവാൻ എന്താണ് ചെയ്യുന്നത്? ആനന്ദിക്കാണ് ചെയ്യുന്നത്. വൃന്ദാവനത്തിൽ വെച്ച് അദ്ദേഹം നിർവഹിച്ച ലീലകളെല്ലാം തന്റെ സഹചാരികളെ രസിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു. അപ്പൊ ഭഗവാന്റെ ലീലകളെല്ലാം എന്തിനു വേണ്ടിയിട്ടായിരുന്നു? സഹചാരികളെ രസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു. ഇദ്ദേഹം ഇത്തരം ലീലകൾ സൃഷ്ടിച്ചത് ശുഷ്ക ഊഹാപോഹക്കാരെയും ഹഠയോഗം എന്ന അഭ്യാസ സമ്പ്രദായത്തിലൂടെ നിരപേക്ഷ സത്യം കണ്ടെത്താൻ ശ്രമിക്കുന്നവരെയും തന്നിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടിയായിരുന്നു. അപ്പൊ ഭഗവാന്റെ ലീലകളുടെ ഉദ്ദേശം എന്തായിരുന്നു? എപ്പോഴും ഊഹാപോഹക്കാരെ, പിന്നെ അതുപോലെ തന്നെ ഹഠയോഗം എന്ന അഭ്യാസ സമ്പ്രദായത്തിലൂടെ നിരപേക്ഷ സത്യം കണ്ടെത്താൻ ശ്രമിക്കുന്നവരെയൊക്കെ ഭഗവാനിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഭഗവാന്റെ ലീലകളെല്ലാം ഭഗവാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇതിനു വേണ്ടിയിട്ടാണ് എല്ലാവരും തന്നിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാന്റെ ലീലകള് ഭഗവാൻ ചെയ്തുകൊണ്ടിരുന്നത്. സുഖദേവ ഗോസ്വാമി ഭാഗവതത്തിൽ 10-ാം സ്കന്ധം 12-ാം അധ്യായം 11-ാം ശ്ലോകത്തിൽ പറയുന്നു: ഇതം സതാം ബ്രഹ്മസുഖാനുഭൂത്യ ദാസ്യം ഗതാനാം പരദൈവതേന മായാശ്രിതാനാം നരതാരകേന സാഗം വിജഹ്രു കൃതപുണ്യപുഞ്ച. ജ്ഞാനികളാൽ ആനന്ദമയമായ അവ്യക്തിഗത ബ്രഹ്മമായും ഭക്തന്മാരാൽ പരമപുരുഷനായും ലൗകിക ജനങ്ങളാൽ സാധാരണ മനുഷ്യനായും കരുതുന്ന പരമദിവ്യോത്തമ പുരുഷൻ നിരവധി ജന്മങ്ങൾ കൊണ്ട് ആർജിച്ച പുണ്യത്താൽ ഈ അവസ്ഥയിലെത്തിയ ഇടയ ബാലന്മാരോടൊപ്പം കേളികളാടുന്നു. അപ്പൊ ജ്ഞാനികള് എങ്ങനെയാ പറയുന്നത്? അവ്യക്തിഗത ബ്രഹ്മമായിട്ടും ഭക്തന്മാര് പരമപുരുഷനായിട്ടും സാധാരണ ജനങ്ങൾ എങ്ങനെയാണ്? സാധാരണ മനുഷ്യനായിട്ടും ലൗകിക ജനങ്ങള് സാധാരണ മനുഷ്യനായിട്ടും കരുതുന്ന പരമദിവ്യോത്തമ പുരുഷൻ ആരോടൊപ്പം കളിക്കുകയാണ്? ഇടയബാലന്മാരോടൊപ്പം കളികളാടുന്നു. ആ ഇടയബാലന്മാര് ഭഗവാനോടൊപ്പം കളിക്കാനായിട്ട് എങ്ങനെയാണ്? നിരവധി ജന്മങ്ങൾ കൊണ്ട് ആർജിച്ച പുണ്യമാണ് അവർക്ക് ഏതവസ്ഥയിൽ എത്തുന്നത്? ഭഗവാനോടൊപ്പം ഭഗവാന്റെ സുഹൃത്തുക്കളാക്കാൻ സാധിക്കുന്നവർക്ക് നിരവധി ജന്മത്തില് ആർജിച്ച ആ പുണ്യം കൊണ്ടാണ് അവർക്ക് അതിന് സാധിക്കുന്നത്. അങ്ങനെ അവരെന്ത് ചെയ്യാണ്? വൃന്ദാവനത്തില് ഭഗവാന്റോടൊപ്പം കളിക്കാനായിട്ട്, കൂട്ടുകൂടി കളിക്കാനായിട്ടുള്ള അവസരം അവർക്ക് കിട്ടാണ്. ഭഗവാൻ കൃഷ്ണൻ ഒരു കാലത്തും വൃന്ദാവന ധാമം വിടുന്നില്ലെന്ന് പറയപ്പെടുന്നതിനാൽ അവിടെ നിന്ന് എങ്ങനെയാണ് സൃഷ്ടി വ്യാപാരങ്ങൾ നിർവഹിക്കുന്നതെന്ന ചോദ്യം ഉദിക്കാം. നമുക്കറിയാലേ, ഭഗവാൻ കൃഷ്ണൻ ഒരിക്കലും എവിടെ നിന്ന് പോകുന്നില്ല? വൃന്ദാവനം വിട്ടു പോകുന്നില്ല. അപ്പൊ എങ്ങനെയാണ് സൃഷ്ടി വ്യാപാരങ്ങൾ നിർവഹിക്കുന്നതെന്ന് ചോദ്യം ഉദിക്കാം. അതിനുള്ള ഉത്തരം നമ്മൾ ഇന്നലെ നമ്മൾ പറഞ്ഞില്ലേ? പ്രഭവ പ്രകാശന്റെ വൈഭവ പ്രകാശന്റെ കാര്യമൊക്കെ പറഞ്ഞു നമ്മളെ ക്ലാസ്സിലാ. എന്തോ മാതാജി? ഹരീഷ മാതാജി നമ്മുടെ ക്ലാസ്സിലെ പറഞ്ഞത് പ്രഭവ പ്രകാശം വൈഭവ പ്രകാശം ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മള് ഭഗവാന്റെ ഭഗവത്ഗീത പറഞ്ഞായിരുന്നു, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിനുള്ള എന്താ? എന്തുകൊണ്ടാണ് ഭഗവാൻ കൃഷ്ണൻ ഒരു കാലത്തും വൃന്ദാവനം വിടുന്നില്ല എന്ന് പറയുമ്പോ എങ്ങനെയാണ് സൃഷ്ടി വ്യാപാരങ്ങളൊക്കെ നടക്കുന്നത്? എങ്ങനെയാണ് സൃഷ്ടിയുടെ പ്രവർത്തികൾ നടക്കുന്നത്?
ആ അതെ അങ്ങനെ. അപ്പൊ അതില് ആരാണ് വരുമ്പോ നമുക്ക് പറയുമ്പോ ബലരാമനിൽ നിന്ന് തുടങ്ങിയിട്ട് ആരിലാണ് ഭഗവാൻ ഏത് അവതാരമാണ് ലാസ്റ്റ്? ക്ഷീരോദകശായി വിഷ്ണു അല്ലെ? പരമാത്മാ രൂപത്തില് ക്ഷീരോദകശായി വിഷ്ണുവിൽ നിന്നല്ലേ പിന്നെ അവതാരങ്ങളൊക്കെ തുടങ്ങുന്നത് ലാസ്റ്റ് വന്നിട്ട് ഭൗതിക ലോകത്തിലെ. ഉണ്ട് മാതാജി, അത് പറഞ്ഞായിരുന്നു നമ്മുടെ ഭഗവത്ഗീത ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു മാതാജി. ഹരേ കൃഷ്ണ. ഭഗവത്ഗീതയിൽ പറഞ്ഞിരുന്നു. പിന്നെ വേറെ എവിടെയോ കൊണ്ട് പറഞ്ഞില്ല. ഇപ്പൊ അടുത്ത് പറഞ്ഞല്ലോ എവിടെയോ നമ്മളെ ക്ലാസ്സിൽ ഭാഗവതത്തില് രാവിലെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി ലേറ്റ് ആയിരുന്നു ക്ലാസ്സിൽ കയറാൻ. ഓഫാക്കി വെച്ചിരിക്കുക മാതാജി, അതുകൊണ്ടാ. ഞങ്ങള് ചോദ്യം ചോദിച്ചപ്പോ കൂടെ മാതാജി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ചോദിച്ചതാ. ഹരേ കൃഷ്ണ. അപ്പൊ സൃഷ്ടി വ്യാപാരങ്ങൾ നിർവഹിക്കുന്നത് ഭഗവാൻ എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഇതിൽ പറയുന്നുണ്ട് എങ്ങനെയാണ് നോക്കാം. ഭഗവത്ഗീത 13-ാം അധ്യായം 14-18 വരെയുള്ള ശ്ലോകങ്ങളിൽ ഇതിന്റെ ഉത്തരം നൽകുന്നുണ്ട്. പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവിടത്തെ സമ്പൂർണ്ണ ഭാഗത്താൽ ഭഗവാൻ ഭൗതിക സൃഷ്ടിയിലാകമാനം വ്യാപിച്ചിരിക്കുന്നു അല്ലെ? പരമാത്മാവായിട്ടിരിക്കുന്നത് ആരാണ്? ക്ഷീരോദകശായി വിഷ്ണു അല്ലെ? ഭഗവാന്റെ ക്ഷീരോദകശായി വിഷ്ണു ആയിട്ട് പരമാത്മാവ് എന്നറിയപ്പെടുന്ന ഭഗവാന്റെ സമ്പൂർണ്ണ ഭാഗത്താലാണ് ഭൗതിക സൃഷ്ടി ആകമാനം വ്യാപിച്ചിരിക്കുന്നത്. അപ്പൊ ഭഗവാൻ എവിടെ തന്നെയാണ്? വൃന്ദാവനത്തിൽ തന്നെയാണ്. പക്ഷെ ഭഗവാന്റെ എന്താണ് രൂപവിസ്തരണങ്ങളായിട്ടുള്ള പരമാത്മാവായിട്ടുള്ള ഭഗവാന്റെ സമ്പൂർണ്ണ ഭാഗം കൊണ്ടാണ് ഭൗതിക സൃഷ്ടിയിൽ ആകമാനം വ്യാപിച്ചിരിക്കുന്നത്, സൃഷ്ടിയുടെ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. ഭൗതിക സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിവയിൽ അദ്ദേഹത്തിന് സ്വന്തമായി യാതൊന്നും ചെയ്യാനില്ലെങ്കിലും അവിടുന്ന് തന്റെ പരമാത്മാവ് എന്ന ആവിഷ്കാരത്തിലൂടെയാണ് ഇക്കാര്യങ്ങളൊക്കെ നിമിത്തമായി തീരുന്നത്. അപ്പൊ ഭഗവാൻ സൃഷ്ടി, സ്ഥിതി, സംഹാരം ഇവിടെ ഒക്കെ സ്വന്തമായിട്ട് ഭഗവാൻ ഒന്നും ചെയ്യാനില്ലെങ്കിലും ആരാണ്? ഭഗവാന്റെ പരമാത്മാവ് ആണ് ആവിഷ്കാരത്തിലൂടെയാണ് എന്താണ് ഇതൊക്കെ നിർവഹിച്ചു പോകുന്നത്. ഇതിന് നിമിത്തമായി തീരുന്നത് ഏതാണ്? ഭഗവാന്റെ പരമാത്മാ രൂപത്തിലൂടെയാണ്. ഓരോരോ ജീവസത്തയും ജീവാത്മാവ് അല്ലെങ്കിൽ പരമാത്മാവ് എന്നറിയപ്പെടുന്നു. അതുപോലെ എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്ന മുഖ്യ ആത്മാവിനെ പരമാത്മാവ് എന്ന് പറയുന്നു. അപ്പൊ ഓരോ ജീവാത്മാവും ജീവസത്തയും എന്താണ്? ആത്മാവ് അല്ലെങ്കിൽ ജീവാത്മാവ് എന്ന് പറയും. ആ എല്ലാ ജീവാത്മാവിനും നിയന്ത്രിക്കുന്നത് ആരാണ്? പരമാത്മാവാണ്. അവ്യക്തിഗത ബ്രഹ്മവാദികൾ ബ്രഹ്മജ്യോതി എന്ന അത്യുജ്വല പ്രഭാപൂരത്താൽ അന്താളിച്ചു നിൽക്കുന്നു. അപ്പൊ അവ്യക്തിഗത ബ്രഹ്മവാദികള് അവര് ഭഗവാൻ ഒരു വ്യക്തിയായിട്ട് കാണുന്നില്ല, ഭഗവാൻ ഒരു പ്രകാശ രൂപത്തിൽ ആരാധിക്കുന്നവര് ബ്രഹ്മജ്യോതി എന്ന അത്യുജ്വല പ്രഭാപൂരത്താല് അന്താളിച്ചു നിൽക്കും. അവര് ഭഗവാൻ എന്ന് പറഞ്ഞ അവർക്ക് എന്താണ്? ബ്രഹ്മജ്യോതി, ഭഗവാൻ ഒരു പ്രകാശം ആണ്, അതില് അന്താളിച്ചു നിൽക്കും. ഒരാൾക്ക് നിരപേക്ഷ സത്യത്തെ പൂർണ്ണ രൂപത്തിൽ കാണണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് 24 ഭൗതിക ഘടകങ്ങളെയും ഉജ്ജ്വല പ്രഭയെയും അതിവർത്തിച്ച് ചെല്ലേണ്ടിയിരിക്കുന്നു. അപ്പൊ ഒരാൾക്ക് നിരപേക്ഷ സത്യത്തെ പൂർണ്ണ രൂപത്തിൽ കാണണമെങ്കിൽ എന്ത് വേണം? 24 ഭൗതിക ഘടകങ്ങളെയും പിന്നെ ഉജ്ജ്വല പ്രഭയെയും അതിവർത്തിച്ച് ചെല്ലേണ്ടിയിരിക്കുന്നു. എങ്ങനെയാണ് അപ്പൊ നിരപേക്ഷ സത്യത്തെ പൂർണ്ണ രൂപത്തില്, അതായത് പൂർണ്ണ രൂപത്തിൽ എന്ന് പറയുമ്പോൾ ഭഗവാനെ കാണണമെങ്കിൽ നമുക്ക് 24 ഘടകങ്ങൾ ഏതൊക്കെയാണ്? 24 ഘടകങ്ങൾ പറഞ്ഞായിരുന്നു. ഏതൊക്കെയാണ്? 24 ഘടകങ്ങൾ പറഞ്ഞായിരുന്നു. അതെ ഏതൊക്കെയാണ്? കറക്റ്റ് പറഞ്ഞോളൂ. അതന്നെ. 5 കർമ്മേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങള്, കർമ്മേന്ദ്രിയങ്ങള്, പഞ്ചഭൂതങ്ങള്. ഒപ്പിച്ച് 24 എണ്ണായി മാതാജി പറഞ്ഞു അല്ലെ? 24 ഘടകങ്ങള് ഇടയ്ക്കൊക്കെ ഓർമ്മ വരും. ഇതിങ്ങനെ പറഞ്ഞാൽ എന്തെന്നറിയോ? നമ്മൾ പഠിച്ചു പോകും ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുമ്പോ. അധ്യായം 13-ലുള്ളതാണ്. അതെ. അപ്പൊ നിരപേക്ഷ സത്യത്തെ കാണണമെങ്കിൽ നമ്മൾ എന്താണ്? 24 ഭൗതിക ഘടകങ്ങളും പിന്നെ ഉജ്ജ്വല പ്രഭയെയും അതിവർത്തിച്ച്, ഉജ്ജ്വല പ്രഭ എന്ന് പറയുമ്പോ എന്താണ്? ബ്രഹ്മം അല്ലെ? ഉജ്ജ്വല പ്രഭയെയും അതിവർത്തിച്ച് ചെല്ലേണ്ടിയിരിക്കുന്നു. ഉജ്ജ്വല പ്രഭ ബ്രഹ്മം തന്നെയാണോ അതോ ജ്യോതിസാണോ? എവിടെയാണ് ബുക്കില്? 106-ാമത്തെ പേജാ മാതാജി, 2-ാമത്തെ പാരഗ്രാഫ്. കണ്ട്
ബ്രഹ്മം തന്നെയാണ്. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞ, ഈ ഇതിനെ കവർ ചെയ്ത് പോയാൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ, ഭഗവാനെ നിരപേക്ഷ സത്യത്തെ പൂർണ്ണ രൂപത്തിൽ കാണാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഈ ഹിരൺമയ പാത്രത്തെ നീക്കി പരമപുരുഷനെ ദർശിച്ചാൽ മാത്രമേ നിരപേക്ഷ സത്യത്തിന്റെ പൂർണ്ണ സാക്ഷാത്കാരം സാധ്യമാകൂ. അപ്പൊ ഹിരൺമയ പാത്രം, ഹിരൺമയേന പാത്രേണ എന്ന് പറഞ്ഞ, ഹിരൺമയേന എന്ന് വെച്ചാൽ എന്താണ്, ഹിരൺമയേന പാത്രേണ എന്ന് വെച്ചാൽ, ഹിരൺമയേന എന്ന് പറഞ്ഞാല് കണ്ണഞ്ചിപ്പിക്കുന്ന, സ്വർണപ്രഭയാൽ, പാത്രേണ അതിദീപ്തമായ ആവരണത്താൽ. അപ്പൊ എന്താ പറയാ, അതിദീപ്തമായ സ്വർണപ്രഭ കൊണ്ട് അതിദീപ്തമായ ആവരണത്താൽ എന്ന് പറയാം. അതായത് നമ്മൾ ആ കണ്ണഞ്ചിപ്പിക്കുന്ന, കണ്ണിന് ഭയങ്കര പ്രകാശം തരുന്ന അല്ലെ, നമുക്ക് ഉച്ചയ്ക്ക് സൂര്യൻ പ്രകാശം നമുക്ക് നോക്കാൻ പറ്റില്ലല്ലോ, അത്രയും ബുദ്ധിമുട്ടാണ്. അങ്ങനത്തെ സ്വർണപ്രഭയാൽ അതിദീപ്തമായ ആവരണം, അതിനാണ് പറഞ്ഞ ഹിരൺമയേന പാത്രേണ. അതിനെ നീക്കി പരമപുരുഷനെ ദർശിച്ചാൽ മാത്രമേ നിരപേക്ഷ സത്യത്തിന്റെ പൂർണ്ണ സാക്ഷാത്കാരം നമുക്ക് സാധ്യമാക്കുന്നുള്ളൂ. അപ്പൊ ബ്രഹ്മജ്യോതിസിനെ മാറ്റിയാൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ, ആ പൂർണ്ണ സാക്ഷാത്കാരം കാണാനായിട്ട്, ഭഗവാനെ കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നുള്ളൂ. പുരുഷാവതാരം എന്നത് മൊത്തത്തിൽ വിളിക്കുന്ന 3 വിഷ്ണു തത്വങ്ങളാണ്. അത് ഏതൊക്കെയാണ്? മഹാവിഷ്ണു, അതായത് മഹാവിഷ്ണു, കാരണോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു. അത് എന്താണ്? പരമാത്മാവ് ഒന്നാണ്. പരമാത്മാവ് എന്ന ഭാവം ക്ഷീരോദകശായി വിഷ്ണുവാണ് ഈ പ്രപഞ്ചത്തിലെ വിഷ്ണു തത്വം. അപ്പൊ പരമാത്മാവായിട്ടിരിക്കുന്നത് ആരാണ്? ക്ഷീരോദകശായി വിഷ്ണുവാണ്. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ എന്നീ പ്രപഞ്ചത്തിന്റെ 3 അതിദേവതകളിലെ വിഷ്ണുവും സർവ ജീവജാലങ്ങളിലും അന്തർഗതനായ പരമാത്മാവും ക്ഷീരോദകശായ വിഷ്ണുവാണ്. അപ്പൊ ഈ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരനിലെ വിഷ്ണുവും പിന്നെ അതുപോലെ തന്നെ പരമാത്മാവ് എന്ന് പറയുന്നത്, എല്ലാവരിലും ഉള്ള പരമാത്മാവ് എന്ന് പറയുന്നത് ആര് തന്നെയാണ്? ക്ഷീരോദകശായ വിഷ്ണു തന്നെയാണ്. കാരണസമുദ്രത്തിൽ പള്ളികൊള്ളുന്ന മഹാവിഷ്ണു ആരാണ്? കാരണോദകശായ വിഷ്ണുവാണ്. മഹാവിഷ്ണു എന്നറിയപ്പെടുന്നത് കാരണോദകശായ വിഷ്ണുവാണ്. സർവ പ്രപഞ്ചങ്ങളുടെയും സ്രഷ്ടാവ് ഗർഭോദകശായ വിഷ്ണു ഓരോ പ്രപഞ്ചത്തിനും വൈവിധ്യം നൽകിക്കൊണ്ട് അവയിലെല്ലാം ഉൾപ്പോകുന്നു. അപ്പൊ ഓരോ പ്രപഞ്ചത്തിനും വൈവിധ്യം നൽകുന്നത് അല്ലെങ്കിൽ ജീവൻ നൽകുന്നത് ആരാണ്? രണ്ടാമത്തെ വിഷ്ണുമൂർത്തി, അതായത് ഗർഭോദകശായ വിഷ്ണുമൂർത്തിയാണ് നൽകുന്നത്. ബ്രഹ്മജ്യോതിയെ ഭഗവത് പ്രഭാപൂരം ബ്രഹ്മസംഹിതയും 5:40 ഭഗവത്ഗീതയും സ്ഥിരീകരിക്കുന്നു. അപ്പൊ ബ്രഹ്മജ്യോതിയെ കുറിച്ച്, ഭഗവാന്റെ ആ പ്രഭാപൂരത്തെ കുറിച്ച് ബ്രഹ്മസംഹിതയിലും ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. എന്താ പറയുന്നത് ഇവിടെ? ഭഗവത്ഗീത യസ്യ പ്രഭാപ്രഭവതോ ജഗദണ്ഡ കോടി, ബ്രഹ്മസംഹിതയിൽ പറയുന്നത് യസ്യ പ്രഭാപ്രഭവതോ ജഗദണ്ഡ കോടി കോടീശേഷ വസുധാതി വിഭൂതി ഭിന്നം തദ്ബ്രഹ്മ നിഷ്കല അനന്തമശേഷ ഭൂതം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ദശലക്ഷക്കണക്കിനുള്ള പ്രപഞ്ചങ്ങളിൽ എണ്ണമറ്റ ഗ്രഹങ്ങളുണ്ട്. പ്രപഞ്ചഘടനാപരമായി അവ ഓരോന്നും മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തമാണ്. ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ ബ്രഹ്മജ്യോതിസിന്റെ ഒരരികിൽ സ്ഥിതി ചെയ്യുന്നു. ഈ ബ്രഹ്മജ്യോതിസ് എന്നത് ഞാൻ ആരാധിക്കുന്ന പരമദിവ്യോത്തമ പുരുഷനിൽ നിന്ന് ബഹിർഗമിക്കുന്ന രശ്മികളാണ്. ഇതിൽ പറയുന്നുണ്ട് ബ്രഹ്മജ്യോതി. ഓക്കെ മാതാജി, ബ്രഹ്മജ്യോതിസില് ബ്രഹ്മസംഹിതയില് പറയുന്നുണ്ട്. ഇതുവരെ നമ്മൾ എടുത്തു. ഇവിടെ വെച്ച് നിർത്താം നമുക്ക്. അപ്പൊ മുണ്ടകോപനിഷത്തിന് തൊട്ട് നാളെ പറയാം നമുക്ക്. എത്ര സ്ലൈഡ് ഉണ്ട്? 1 2 പേജും കൂടെ ഉള്ളായിരുന്നു. 4 സ്ലൈഡ് ഉള്ളല്ലേ അത്? അപ്പൊ അത് കംപ്ലീറ്റ് ചെയ്തോട്ടെ ഞാനെന്നാ. അപ്പൊ അതിന്റെ ഇത് കിട്ടും. അത് തന്നെ. അപ്പൊ എന്താ പറഞ്ഞ, ഒരു ഫ്ലോ കിട്ടും. മുണ്ടകോപനിഷത്തിലെ 2:2 മുതൽ 12 വരെ നിരവധി ശ്ലോകങ്ങളിൽ ഈ ബ്രഹ്മജ്യോതി പ്രഭയെ കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിൽ മാത്രമല്ല മുണ്ടകോപനിഷത്തിലും പറയുന്നുണ്ട് ഈ ബ്രഹ്മജ്യോതിയെ കുറിച്ച്. ഹിരൺമയേ പരേ കോശേ വിരാജം ബ്രഹ്മ നിഷ്കലം തത് ശുഭ്രം ജ്യോതിഷാം ജ്യോതിസ്തത്യാത്മാവിദോ വിദുഃ തത്ര സൂര്യോഭാതി ന ചന്ദ്രതാരകം നേമാ വിദ്യുതോ ഭാന്തി കുതോ യമഗ്നിഃ തമേവ ഭാന്തം അനുഭാതി സർവം തസ്യ ഭാസാ സർവമിദം വിഭാതി
ബ്രഹ്മൈവേദം അമൃതം പുരസ്താത് ബ്രഹ്മ പശ്ചാത് ബ്രഹ്മ ദക്ഷിണതശ്ചോത്തരേണ അധശ്ചോർത്തം ച പ്രസൃഷ്ടം ബ്രഹ്മൈവേദം വിശ്വമിദം വരിഷ്ടം. എന്താ പറയുന്നുണ്ട്? ഭൗതിക ആവരണങ്ങൾക്കെല്ലാം അപ്പുറത്തുള്ള ആത്മീയ വ്യോമത്തിലാണ് ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് വിമുക്തമായ ബ്രഹ്മജ്യോതിസ്. ഈ ബ്രഹ്മജ്യോതിസ് എന്ന് പറയുന്നത് നമുക്കറിയാലേ, ഭൗതിക ലോകത്തിന് അപ്പുറത്ത് കാണുന്ന ആ ഒരു, നമ്മൾ കണ്ടിട്ടുണ്ട് വെള്ള കളറിലുള്ള ഒരു, അതാണ് നമ്മൾ എന്ത് പറയുന്നത്, ആത്മീയമായിട്ടുള്ള ലോകം, ബ്രഹ്മജ്യോതിസ് എന്ന് പറയുന്നത്. ഈ ശുഭപ്രഭയെ അതീന്ദ്രിയവാദികൾ എല്ലാ പ്രകാശങ്ങളുടെയും ഉജ്ജ്വല പ്രകാശമായി മനസ്സിലാക്കുന്നു. ഈ ശുഭപ്രഭ, ഈ ബ്രഹ്മജ്യോതിസിനെ അതീന്ദ്രിയവാദികള് എല്ലാ പ്രകാശങ്ങളുടെയും ഉജ്ജ്വല പ്രകാശമായിട്ടാണ് മനസ്സിലാക്കുന്നത്. ഈ അന്തരീക്ഷത്തിൽ പ്രകാശത്തിനായി സൂര്യചന്ദ്രന്മാരുടെയും വൈദ്യുതിയുടെയും അഗ്നിയുടെയും ആവശ്യമില്ല. നമുക്കറിയാവുന്നതാണ്. ഇവിടെ ആരും ആവശ്യമില്ല, സൂര്യനോ ചന്ദ്രനോ വൈദ്യുതിയോ ഒന്നും അവിടെ ആവശ്യമില്ല. ബ്രഹ്മജ്യോതിസ് ഭൗതിക ആധ്യാത്മിക വ്യോമങ്ങളിലൂടെ ഉടനീളം വ്യാപിച്ചിരിക്കുന്നു. അപ്പൊ ഈ ഭൗതിക ആധ്യാത്മിക വ്യോമങ്ങളിലുടനീളം വ്യാപിച്ചിരിക്കുന്നതാണ് എന്ത്? ബ്രഹ്മജ്യോതിസ്. ബ്രഹ്മത്തിന്റെ മൂലകാരണം ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. ഇതറിയുന്നതാണ് വിശിഷ്ടജ്ഞാനം. അപ്പൊ ഭഗവാനാണ് ബ്രഹ്മത്തിന്റെ മൂലകാരണം എന്ന് മനസ്സിലാക്കുന്നതാണ് എന്ത്? ശരിയായ ജ്ഞാനം എന്ന് പറയുന്നത്. ഭഗവത്ഗീത 6-ാം അധ്യായത്തിൽ 46-47 ശ്ലോകത്തിൽ നിരാകാര ബ്രഹ്മത്തെ ആരാധിക്കുന്നവർ, അതായത് ജ്ഞാനികൾ, പരമാത്മാ ഭാവത്തെ ഉപാസിക്കുന്നവർ, യോഗികൾ, ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കുന്നവർ, ഭക്തന്മാർ എന്നിങ്ങനെ 3 വിധത്തിലുള്ള ഉപാസകന്മാരെ കുറിച്ച് താരതമ്യ പഠനം നടത്തിയിട്ട് ഇപ്രകാരം പ്രസ്താവിച്ചിരിക്കുന്നു. നമുക്കറിയാലേ, ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, നിരാകാര ബ്രഹ്മത്തെ ആരാധിക്കുന്നവര് ജ്ഞാനികള്, പരമാത്മാ ഭാവത്തെ ആരാധിക്കുന്നവര് യോഗികള്. യോഗികള് പരമാത്മാ ഭാവത്തിൽ ആരാധിക്കുന്നു, ജ്ഞാനികള് ബ്രഹ്മത്തെ ആരാധിക്കുന്നു, ഭഗവാനെ ആരാധിക്കുന്നവരാരാണ്? ഭക്തന്മാരാണ്. ഇങ്ങനെ 3 തരത്തിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഭഗവത്ഗീതയില്. ഫലേച്ഛ കർമ്മം ചെയ്യുന്ന സാധാരണ ജനങ്ങളെക്കാൾ വിശിഷ്ടനാണ് വൈദിക ജ്ഞാനം നേടിയ ജ്ഞാനി. അപ്പൊ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവരെക്കാൾ ശ്രേഷ്ഠനാണ് ആര്? ജ്ഞാനി. നമ്മളത് പഠിച്ചിട്ടുണ്ട് അല്ലെ? നമ്മൾ ഏതിലാ പറഞ്ഞത്? അത് ഉപദേശാമൃതത്തിൽ നമ്മൾ കണ്ടു. ഭഗവാന് പ്രിയപ്പെട്ടവരുടെ ശ്രേണിയില് കർമ്മികളെക്കാൾ ഭഗവാൻ ഇഷ്ടമാരാണ്? ജ്ഞാനി എന്ന് നമ്മൾ പറഞ്ഞു. ജ്ഞാനികളെക്കാൾ ശ്രേഷ്ഠരാണ് യോഗികൾ. എല്ലാ യോഗികളിൽ വെച്ച് തന്റെ സർവശക്തി ഉപയോഗിച്ച് പ്രേമപുരുഷനം ഭഗവാനെ സേവിക്കുന്നവൻ വിശിഷ്ടതമനാണ്. അപ്പൊ ജ്ഞാനികളെക്കാൾ ശ്രേഷ്ഠനാണ് ആര്? യോഗി. യോഗി ജ്ഞാനികളെക്കാൾ ശ്രേഷ്ഠരാണ്. യോഗികളിൽ വെച്ച് തന്റെ സർവശക്തി ഉപയോഗിച്ച് യോഗികളില് ഭഗവാനെ പ്രേമപുരസരം ഭഗവാനെ സേവിക്കുന്നവരോ യോഗികളെക്കാളും ശ്രേഷ്ഠരാണ്, വിശിഷ്ടതമന്മാരാണെന്ന് പറയാണ്. ഇത് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. അപ്പൊ അത്രേ ഉള്ളു നമ്മളെ 15-ാമത്തെ മന്ത്രം. അതായത് പ്രാർത്ഥനയാണ്. എന്താണ് പ്രാർത്ഥിക്കുന്നത്? ബ്രഹ്മജ്യോതി മാറ്റി ഭഗവാന്റെ മുഖം ഭക്തന് ദർശന യോഗ്യമാക്കി തരാനായിട്ട് പ്രാർത്ഥിക്കുന്നതാണ് 15-ാമത്തെ മന്ത്രത്തില്. നമുക്ക് 15-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഇട്ടിട്ടുണ്ടോ? മാതാജി ഇട്ടിട്ടുണ്ട് മാതാജി. അപ്പൊ അത് നോക്കാം, എന്നിട്ട് പിന്നിലേക്ക് പോവാം അല്ലെ? ഇത് വേഗം കഴിയില്ലേ? ഇപ്പോഴാണോ മാതാജി ഇട്ടത്? ഞാൻ വിചാരിച്ചേ 12, 13, 14 ആയിരിക്കും മാതാജി ഇന്ന് പറയുന്നത്. എന്നിട്ട് ക്വസ്റ്റ്യൻ ആൻസർ കംപ്ലീറ്റ് ചെയ്യുവാണെന്നാ ഞാൻ തെറ്റിദ്ധരിച്ചത്. ക്ലാസ്സിൽ വന്നപ്പോ മാതാജി പറഞ്ഞ് 15 പഠിപ്പിക്കുന്ന പെട്ടെന്ന് ഞാൻ മാറ്റിയിട്ട് ഇടുമായിരുന്നു, റിവിഷൻ മാറ്റിയിട്ട് ക്ലാസ് ഇടുമായിരുന്നു. കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ട് അല്ലേ? 15 ഉണ്ട്. എല്ലാത്തിലും ഒത്തിരി ക്വസ്റ്റ്യൻ ഉണ്ട് മാതാജി. 14 ഉണ്ട് ഒത്തിരി ക്വസ്റ്റ്യൻ, 13 ഉണ്ട് ഒത്തിരി ക്വസ്റ്റ്യൻ. നിങ്ങളോട് നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. എല്ലാവരും വേഗാവോ? അപ്പൊ കൊറേയൊക്കെ നോക്കി വെച്ച് 12, 13, 14 എടുക്കുന്നു. 15 പിന്നെ എടുത്താൽ മതി. അപ്പൊ 15-ാമത്തെ മന്ത്രം എന്താ പറഞ്ഞത്? ഇപ്പൊ എടുത്ത് വേഗം ഓർമ്മ വരും, അതുകൊണ്ടാണ് 15-ാമത്തെ. അങ്ങയുടെ തന്നെ ബ്രഹ്മജ്യോതിസ് കൊണ്ട് മറയ്ക്കപ്പെട്ട അവിടുത്തെ തന്നാലും എന്നല്ലേ? ബ്രഹ്മജ്യോതി മാറ്റിയിട്ട് ഭഗവാന്റെ മുഖം ദർശിക്കാനായിട്ട് ദൃശ്യനാക്കിയാലും എന്നാണ് 15-ാമത്തെ മന്ത്രത്തില് പറയുന്നത് അല്ലെ? ഭഗവാന്റെ യഥാർത്ഥ രൂപം എന്ത് മാറ്റി കാണിച്ചു തരാനായിട്ട്? കണ്ണഞ്ചിപ്പിക്കുന്ന അങ്ങയുടെ തന്നെ ബ്രഹ്മജ്യോതിസ് കൊണ്ട് മറയ്ക്കപ്പെട്ട അവിടുത്തെ യഥാർത്ഥ മുഖം ദർശനാക്കി തന്നാലും എന്ന് എത്രയും പോരെ മതി? അതാണ് പ്രാർത്ഥിക്കുന്നത്. ഭഗവത്ഗീത 14-ാം അധ്യായം 27 ഭഗവാന്റെ വ്യക്തിരൂപത്തിൽ നിന്ന് നിർഗളിക്കുന്ന പ്രഭാപുരത്തെ വിവരിക്കുന്നത് എങ്ങനെയാണ്? 27-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അമൃതവും അക്ഷയവും ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തിശൂന്യ
ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ജ്ഞാനം തന്നെയാണ്. എല്ലാത്തിന്റെയും അടിസ്ഥാനം ഭഗവാൻ തന്നെയാണെന്നാണ് ആ ഭഗവത്ഗീതയിൽ പറയുന്ന ആ ശ്ലോകം 27ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. നിരപേക്ഷ സത്യത്തിന്റെ 3 ഭാഗങ്ങൾ ഏതൊക്കെയാണ്? ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ. ഈശോപനിഷത്തിലെ ശ്രുതിമന്ത്രത്തിൽ പരമപുരുഷൻ എങ്ങനെയാണ് സംബോധന ചെയ്തിരിക്കുന്നത്? പുരുഷൻ അഥവാ ആത്യന്തികമായ പരിപാലകൻ. ആത്യന്തികമായ പരിപാലകൻ, പുരുഷൻ അഥവാ ആത്യന്തികമായ പരിപാലകൻ എന്നാണ് സംബോധന ചെയ്തിരിക്കുന്നത്. ഭഗവാൻ എന്തിനാണ് ലീലകൾ സൃഷ്ടിക്കുന്നത്? എല്ലാവരെയും തന്നിലേക്ക് ആകർഷിക്കാൻ വേണ്ടിട്ട് അല്ലെ? ഭഗവാൻ എന്തിനാണ് തന്നിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടിട്ട് എടുത്തു പറയുന്നുണ്ട്. സൃഷ്ടിച്ചത് ശുഷ്ക ഊഹാപോഹക്കാരെയും ഹഠയോഗം എന്ന അഭ്യാസ സമ്പ്രദായത്തിലൂടെ നിരപേക്ഷ സത്യം കണ്ടെത്താൻ ശ്രമിക്കുന്നവരെയൊക്കെ തന്നിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ലീലകൾ സൃഷ്ടിക്കുന്നത്. ഭഗവാൻ കൃഷ്ണൻ എങ്ങനെയാണ് സൃഷ്ടി വ്യാപാരങ്ങൾ നിർവഹിക്കുന്നത്? ആരിലൂടെയാണ്? പരമാത്മ. ഞാൻ ഒരു കാലത്തും ധാമം വിടുന്നില്ലെന്ന് പറയപ്പെടുന്നു. ആരിലൂടെയാണ്? പരമാത്മാവിലൂടെ എന്നല്ല പറയുന്നത്, ഭഗവാന്റെ പരമാത്മാവിലൂടെ അല്ലേ? അതെ, ആത്മാവ് ഭഗവാൻ കൃഷ്ണൻ എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്ന മുഖ്യ ആത്മാവിനെ എന്ത് പറയും? പരമാത്മാവ്. ഒരാൾക്ക് നിരപേക്ഷ സത്യത്തെ പൂർണ്ണ രൂപത്തിൽ കാണണമെങ്കിൽ എങ്ങനെയാണ് ചെല്ലേണ്ടത്? 24 ഭൗതിക ഘടകങ്ങളെയും ഉജ്ജ്വല പ്രഭയെ അതിവർത്തിച്ച് ചൊല്ലേണ്ടിയിരിക്കുന്നു. അതിനെ അതിക്രമിച്ച് കടക്കണം അല്ലെ? പുരുഷാവതാരങ്ങൾ ഏതൊക്കെയാണ്? ഗർഭോദയ വിഷ്ണു, ക്ഷീരോദയ വിഷ്ണു, കാരണോദയ വിഷ്ണു. പരമാത്മാവ് എന്ന രൂപത്തിലുള്ള വിഷ്ണുദത്തമാരാണ്? ക്ഷീരോദയ വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരനിലെ വിഷ്ണുദത്തമാരാണ്? അതുമാര് തന്നെയാണ്. ക്ഷീരോദകശായി വിഷ്ണു തന്നെയാണ്. അത് രണ്ടും ക്ഷീരോദകശായി വിഷ്ണുവാണ്. ബ്രഹ്മത്തിന്റെ മൂല കാരണം ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഭഗവാനാണ്. ഭഗവത്ഗീത 6ാം അധ്യായം 46-47 ശ്ലോകങ്ങളിൽ പ്രസ്താവിക്കുന്നത് എന്താണ്? ശ്ലോകം 46-47 ബ്രഹ്മത്തെ ആരാധിക്കുന്നവർ ജ്ഞാനികള്, പരമാത്മാ രൂപത്തെ ആരാധിക്കുന്നവരാരാണ്? യോഗികള് അല്ലെ? ഭഗവാൻ ആരാധിക്കുന്നവര് ഭക്തന്മാര് എന്നാണ് പറയുന്നത്. ഭഗവാനെ സേവിക്കുന്നതിൽ ഏറ്റവും വിശിഷ്ടതമൻ ആരാണ്? സേവിക്കുന്നവര് ഭക്തന്മാരല്ലേ മാതാജി? ഭഗവാനെ സേവിക്കുന്നവർ. പ്രേമ പുരസരം ഭക്തന്മാരെ ഭഗവാനെ സേവിക്കുന്നവർ. പ്രേമത്തോടെ ഭഗവാനെ സേവിക്കുന്നവരാണ് ഏറ്റവും വിശിഷ്ടരായിട്ടുള്ളത്. ഇതിലെല്ലാതും അറിയാവുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമുക്ക്. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ 2 ദിവസം ക്ലാസ്സിലില്ലാത്ത അതുകൊണ്ട് മനസ്സിലായിട്ടില്ല. ഹരേ കൃഷ്ണ മാതാജി, ക്ലാസ് കേട്ടാ മതി കേട്ടോ. ഇനി നമ്മൾ ഗുരുവായൂർ പോയതായിരുന്നു മാതാജി. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. കേട്ടോളൂ കേട്ടോ ക്ലാസ്. വസന്തമ്മ നോക്കിയോ? നമ്മള് 14 നോക്കിയാൽ ഇന്നലെ കുറച്ച് 14 നോക്കി. 13, 12 നോക്കാനുണ്ട്. 13, 12 ബാക്കിയാ. 12 മുതൽ തുടങ്ങാം. അതെ മാതാജി. 12 12ാമത്തെ മന്ത്രത്തിൽ എന്താ പറയുന്നേ? ദേവന്മാരെ ആരാധിക്കുന്നവരും അന്ധകാരത്തിൽ പോകും. മേഖലകളിൽ എത്തിച്ചേരുന്നു. ദേവന്മാരെ ആരാധിക്കുന്നവർ ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും അന്ധകാരത്തിൽ പോകും. രണ്ടുപേരും അന്ധകാരത്തിലേക്ക് പോകും. 12ാമത്തെ മന്ത്രത്തിൽ പറയണം അല്ലെ? ഇവിടെ അസം എന്തിനെ കുറിക്കുന്നു? ദേവന്മാരെ. അസംഭൂതി ദേവന്മാരെ അല്ലെ? ദേവന്മാരെ സ്വതന്ത്രമായ നിലനിൽപ്പില്ലാത്തവർ, അതായത് ദേവന്മാരെ കുറിക്കുന്നു. സംഭൂതി എന്നല്ല പുരുഷന് ശ്രീകൃഷ്ണന്. സംഭൂതി സമ്പൂർണ്ണ സ്വതന്ത്ര നിരപേക്ഷ സത്യമായ പരമദിവ്യോത്തമ പുരുഷനാണ് സംഭൂതി. സംഭൂതി എന്നാല് ഭഗവാനാണെന്ന് പറയുന്നത്. ബ്രഹ്മമെന്നല്ലേ മാതാജി? അല്ല, അത് ശ്ലോകത്തിനകത്ത് പറയുന്നേ ഉള്ളെന്ന് ആദ്യമേ പറഞ്ഞില്ലായിരുന്നു മാതാജി? അല്ല മാതാജി, മന്ത്രത്തിലാണ് പറയുന്നത്. മന്ത്രത്തിൽ അങ്ങനെ, പക്ഷെ ഇവിടെ സംഭൂതി എന്ന് പറയുന്നത് സമ്പൂർണ്ണ സ്വതന്ത്ര സത്യമായ പരമദിവ്യോത്തമ പുരുഷനാണ്. അല്ല, ഭഗവാൻ. സംഭൂതി ശരിക്കും ഭഗവാനാണ്. പക്ഷെ ഈ മന്ത്രത്തില് സംഭൂതി എന്ന് പറയുന്നത് എന്താണ്? ബ്രഹ്മത്തെ ആരാധിക്കും.
ബ്രഹ്മമാണ് അപ്പൊ സംഭൂതി എന്ന് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരാണെന്ന് പറയണം? ഭഗവാനാണെന്ന് ഭഗവാൻ. ഭഗവത്ഗീത 10:2 പറയുന്നത് എന്റെ ഉൽപ്പത്തി വിഭൂതി എന്നേ പറ്റി ദേവന്മാർക്കോ ഋഷിമാർക്കോ അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലും അവരെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. ഭഗവാൻ ഭഗവത്ഗീതയിൽ 10-ാം അധ്യായം 2-ാം ശ്ലോകത്തിൽ പറയുന്നത് ഭഗവാന്റെ വിഭൂതി ഉൽപ്പത്തിയെ കുറിച്ച് ആർക്കും അറിയില്ല എന്നല്ലേ. ദേവന്മാർക്കും യോഗികൾക്കും നൽകിയിരിക്കുന്ന ശക്തിയുടെ സ്രോതസ്സിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഭഗവാനിൽ നിന്ന് നിരപേക്ഷ സത്യം ബ്രഹ്മം പരമാത്മാവ് എന്നത് ഭഗവാനുമായി ബന്ധപ്പെടുത്തിയിട്ട് എങ്ങനെ പറയാൻ സാധിക്കും നമുക്ക്? പരമനിരപേക്ഷ സത്വം പരമപുരുഷനായ ശ്രീകൃഷ്ണനാണ്. നിരാകാര ബ്രഹ്മം അദ്ദേഹത്തിന്റെ ആത്മീയ ശരീരത്തിന്റെ ഉജ്ജ്വല പ്രഭ. സർവവ്യാപിയായ ഭഗവാന്റെ അംശ അവതാരമാണ് പരമാത്മാവ്. ഭഗവാന്റെ സർവ്വവ്യാപകമായ പരമാത്മാവ് എന്ന് പറയുന്നത് അംശാവിഷ്കാരമാണ്. അവതാരമല്ല, ആവിഷ്കാരം കേട്ടോ. അംശാവിഷ്കാരമാണ് പരമാത്മാവ്. ബ്രഹ്മജ്യോതിയാണ് ഭഗവാന്റെ ശരീരത്തിന്റെ ഉജ്ജ്വല പ്രഭാപുരം. ആ ജ്യോതിയാണ് ബ്രഹ്മം. ഭഗവാനാണ് എന്താ നിരപേക്ഷ സത്വം, നിരപേക്ഷ സത്യം. ഭക്തന്മാർക്ക് ഭഗവാൻ എങ്ങനെയാണ് അറിയാൻ കഴിയുന്നത്? ഭഗവാനെ പരമനിരപേക്ഷ വ്യക്തിയായും എല്ലാം അദ്ദേഹത്തിൽ നിന്നും ആവിർഭവിക്കുന്നതായും അറിയാൻ കഴിയും. ഭക്തന്മാർക്ക് ഭഗവാനെ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തോ മാതാജി? ഹരേഷ് മാതാജി, ഉഷ മാതാജി എന്തോ പറഞ്ഞേ? സോറി. അടുത്തത് എന്താണ്? ഭഗവത്ഗീത ശ്ലോകം 7:20 പറയുന്നത് എന്താണ്? 20-21 എന്താ പറയുന്നത്? ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. ആധ്യാത്മിക ബോധം നഷ്ടപ്പെട്ട ബുദ്ധിഹീനന്മാർ ദേവന്മാരെ ആശ്രയിക്കും. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ദേവന്മാരെ ഭൗതിക അഭിലാഷങ്ങള് കൊണ്ട് അത് ആഗ്രഹിക്കുന്നവര് ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. ആധ്യാത്മിക ബോധനഷ്ട ബുദ്ധിഹീനന്മാരെ അവർ ഭൗതിക വാഞ്ചകളെ അത്രയും പറഞ്ഞാൽ മതി. ദേവന്മാരെ 20-23 അല്ലേ പറയണത്? 23 പ്രത്യേകം ചോദിക്കുന്നുണ്ട് മാതാജി. അത് രണ്ടും ക്വസ്റ്റ്യൻ വേറെ വേറെയാ മാതാജി തന്നേക്കുന്നത്. രണ്ടും വേറെ അല്ലേ? 21 ഒന്നിൽ ദേവന്മാരെയും പിന്നെ ഒന്നില് ഇതുമാണ് മൂടന്മാരെന്തേ. അതെ. ഓക്കെ, ഇനി 23-ാമത്തിൽ എന്താ പറയുന്നത്? ഭഗവത്ഗീത ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവലോകത്തേക്കും ചന്ദ്രനെ ആരാധിക്കുന്നവർ ചന്ദ്രലോകത്തിലും സൂര്യനെ ആരാധിക്കുന്നവർ സൂര്യലോകത്തിലും എത്തുന്നു. ദേവന്മാരെ ഓരോരുത്തരും ആരാധിച്ച് നമ്മൾ അവരുടെ ലോകത്തായിരിക്കും പോകുന്നത് അല്ലെ. അതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. എല്ലാ ഗ്രഹങ്ങളും താൽക്കാലികമാണെന്ന് പറയാൻ കാരണം എന്താണ്? എല്ലാ ഗ്രഹങ്ങളും ഭൗതിക പ്രപഞ്ചത്തിൽ ഉൾപ്പെടുന്നതിനാൽ താൽക്കാലികമാണ്. കാരണം ഭൗതിക പ്രപഞ്ചം എന്താണ്? ഭൗതിക പ്രപഞ്ചം താൽക്കാലികമാണെന്നല്ലേ മാതാജി? അതെ. എന്തുകൊണ്ടാണത്? ഭൗതിക ലോകത്തിൽ എല്ലാത്തിനും എന്തുണ്ട്? ജനന മരണങ്ങൾ ആവർത്തിച്ചു മരണങ്ങളുണ്ട്. ലോകം ഏതാണ്? വൈകുണ്ഠലോകം. ആധ്യാത്മിക ലോകങ്ങൾ എന്ന് എഴുതിയ വൈകുണ്ഠ ലോകം എന്നോട് പറയുന്നത് ആധ്യാത്മിക ലോകം എന്നാണ് പറയുന്നത്. വൈകുണ്ഠലോകം കൊടുത്തിരിക്കുന്നത് വൈകുണ്ഠലോകം എന്നാ പറയുന്നത്. അങ്ങനെ പറയുന്നുണ്ട് മാതാജി. വൈകുണ്ഠ ലോകം വരുമ്പോ മറ്റേതും വരുന്നില്ലല്ലോ, ഗോലോക വൃന്ദാവനം വരുന്നില്ലല്ലോ. അത് പ്രത്യേകം വേറൊരു ചോദ്യമായിട്ട് ചോദിക്കുന്നുണ്ട് മാതാജി. ശരി. അപ്പൊ ശാശ്വതമായ ലോകത്തിന്റെ അധിനായകൻ ആരാണ്? പരമപുരുഷൻ. ഭഗവത്ഗീത ശ്ലോകം 8-ാം അധ്യായം 14 ഭൗതിക ലോക അല്ല ഉഷ മാതാജി പറഞ്ഞു. ഭൗതിക ലോകത്തിൽ സർവോത്തമമായ ഗ്രഹം ബ്രഹ്മലോകം മുതൽ ഏറ്റവും ഉള്ളവരെ ഓരോന്നും ജന്മമരണങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ് ആണെന്നും കുന്തിപുത്ര എന്റെ പരമപദത്തിൽ എത്തിയവർ ആട്ടെ പിന്നീട് ജന്മം എടുക്കേണ്ടി വരില്ല അല്ലെ. ഭഗവാന്റെ ലോകത്തിൽ എത്തിക്കഴിഞ്ഞാൽ വീണ്ടും ജന്മം എടുക്കേണ്ടി വരുന്നില്ല. ബ്രഹ്മജ്യോതിസിലെ ഏറ്റവും ഉന്നതമായ ഗ്രഹം ഏതാണ്? ഗോലോക വൃന്ദാവനം അഥവാ കൃഷ്ണലോകം. ഭഗവാൻ സർവ്വവ്യാപിയായി എല്ലാ ഭൗതിക ആധ്യാത്മിക ലോകങ്ങളെയും വ്യാപിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? സൂര്യൻ തന്റെ ഭ്രമണപഥത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ചൂടും വെളിച്ചവും പരത്തുന്നത് പോലെ. ഞാൻ സെറ്റോ സിമ്പിൾ ആയിട്ട് എഴുതി. എങ്ങനെയാണ്? ഭഗവാൻ ഒരിടത്ത് സ്ഥിതി ചെയ്യുന്നെങ്കിൽ സൂര്യൻ തന്റെ ഭ്രമണപഥത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ചൂടും വെളിച്ചവും പരത്തുന്നത് പോലെ
ആ എന്താ ഭഗവാൻ സർവ്വവ്യാപിയായി എല്ലാ ഭൗതിക ആധ്യാത്മിക ആവിഷ്കാരങ്ങളിലും വ്യാപിച്ചിരിക്കുന്നു. എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ ആരെങ്കിലും? ഏത് ഭാഗത്തത് ആൻസർ? ഞാൻ ഒന്നാമത്തെ പേജിൽ ഭഗവാൻ സർവ്വവ്യാപിയായി എല്ലാ ഭൗതിക ആധ്യാത്മിക ആവിഷ്കാരങ്ങളിലും വ്യാപിച്ചു. പേജ് നമ്പർ 81 80 ലാസ്റ്റ് ആയിട്ട് ഇതന്നെ എഴുതിയാൽ മതി. കാരണം എങ്ങനെയാണ് ഒരിടത്ത് സ്ഥിതി ചെയ്യുന്നതെങ്കിലും ഭഗവാൻ സർവ്വവ്യാപിയാണ്. പ്രകാരമാണ് സൂര്യൻ തന്റെ ഭ്രമണപഥത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ചൂടും വെളിച്ചവും പരത്തുന്നത്. അതുപോലെ ഭഗവാനും സർവ്വവ്യാപിയാണ്. ഭഗവത്ഗീത ശ്ലോകമായിരിക്കില്ല 4:2 എന്താ പറയുന്നത്? ഏവം പരമ്പരാ പ്രാപ്തം. ഭഗവാന്റേതായ ഈ സർവോത്കൃഷ്ട ശാസ്ത്രം ഗുരു ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയതാണ്. ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷി ഉപദേശം. അതാണ് രണ്ടാമത്തെ ശ്ലോകത്തില് 4-ാം അധ്യായത്തില് പറയുന്നത്. ഇത് എളുപ്പമാണ്. ഇതിലും ക്വസ്റ്റ്യൻസ് എളുപ്പമല്ല. അപ്പം ഭഗവത്ഗീതയിലാണ് കൂടുതൽ പറഞ്ഞിരിക്കുന്നത് ഇതിലൊക്കെ. അപ്പൊ അതുകൊണ്ട് അതെ. പക്ഷേ ഈ പുസ്തകം പഠിക്കുമ്പോ ഭഗവത്ഗീതയും വായിച്ചുകൊണ്ട് പഠിക്കണം. ഇല്ലെങ്കിൽ പെട്ടെന്ന് സംശയം ഇങ്ങനെ കണക്ട് ചെയ്ത് വരുന്നുണ്ട്. 13-ാമത്തെ നോക്കാനില്ലേ? 13-ാമത്തെ മന്ത്രത്തിൽ എന്താ പറയുന്നത്? ദേവന്മാരെ ആരാധിച്ചാൽ ഒരു ഫലവും ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലം, ആരാധിക്കുന്നത് കൊണ്ട് വേറൊരു ഫലം. ധീരന്മാര്, ഉന്നത അധികാരികൾ അല്ലെങ്കിൽ ധീരന്മാര് എന്ന് കേട്ടിട്ടുണ്ട്. ആത്മീയ ജ്ഞാനത്തിന്റെ ശരിയായ സൂത്രവിദ്യ അറിയാൻ കഴിയാത്തത് ആർക്കാണ്? വിശ്വാസ്യരായ ആചാര്യന്മാരുടെ വചനങ്ങൾ ശ്രവിക്കാത്തവർക്ക്. ആത്മീയ ശാസ്ത്രജ്ഞാനത്തിന്റെ ശരിയായ സൂത്രവിദ്യ അറിയാനായിട്ട് സാധിക്കില്ല അവർക്ക്. ഭഗവത്ഗീത 9-ാം അധ്യായം 25 എന്തിനെ കുറിച്ചാണ് പറയുന്നത്? പിതൃക്കളെ ആരാധിക്കുന്നവർ പിതൃക്കളുടെ ലോകത്തെത്തുമെന്നും ഇവിടെ തന്നെ കഴിയാൻ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്ന സമഗ്ര ഭൗതികവാദികൾ ഈ ലോകത്ത് തന്നെ ശേഷിക്കും. അപ്പൊ ഇവിടെ അത് ഭഗവത്ഗീതയിൽ അതേ നോട്ട് ചെയ്താൽ മതി. ഇതിൽ പറയുന്നേക്കാളും നമുക്ക് അത് നല്ല എളുപ്പമാവാം. എങ്ങനെയുള്ളവർക്കാണ് ആധ്യാത്മിക തമോ മണ്ഡലത്തിൽ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നത്? ശ്രീകൃഷ്ണനെ മാത്രം ഭഗവാനെ മാത്രം ശ്രീകൃഷ്ണ ഭഗവാനെ മാത്രം ആരാധിക്കുന്ന ഭഗവാനെ മാത്രം ആരാധിക്കുന്നവർക്കാണ് ആധ്യാത്മിക മണ്ഡലത്തിൽ അദ്ദേഹത്തെ പ്രാപിക്കുക. ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നത്. ഭഗവത്ഗീത 18:66 ഭഗവാൻ എന്താണ് ഉപദേശിക്കുന്നത്? എല്ലാ ആരാധനാരീതികളും ഉപേക്ഷിച്ച് അദ്ദേഹത്തെ മാത്രം ശരണം പ്രാപിക്കാൻ ആമേക ശരണം വ്രജ എന്നല്ല പറയുന്നത് ഭഗവാൻ. എല്ലാതും വിട്ടിട്ട് ഭഗവാനെ മാത്രം ശരണം പ്രാപിക്കാനാണ് പാപങ്ങളിൽ നിന്നും ഭഗവാൻ മോചിപ്പിക്കാന്നാണ് ഭഗവാൻ പറയുന്നത് അല്ലെ. എന്തുകൊണ്ടാണ് ഭഗവാനെ ആരാധിക്കുന്നവർ യഥാർത്ഥ പാതയിൽ നിന്നും വഴിതെറ്റിക്കപ്പെടുന്നത്? എല്ലാ പാതകളും ഒരേ ലക്ഷ്യത്തിലെത്തിക്കുമെന്ന് തെറ്റായ ധാരണയാൽ യഥാർത്ഥ പാതയിൽ നിന്നും വഴിതെറ്റിക്കപ്പെടുന്നു. ആ ക്വസ്റ്റ്യൻ എവിടെ എന്താണത്? എന്തുകൊണ്ടാണ് ഭഗവാനെ ആരാധിക്കപ്പെട്ടവർ? യഥാർത്ഥ പാതയിൽ നിന്ന് എല്ലാ പാതകളും ഒരേ ലക്ഷ്യത്തിലെത്തിക്കുമെന്ന തെറ്റായ ധാരണയാൽ തെറ്റായ ധാരണ ചെല്ലുന്നോണ്ടാണ് പറഞ്ഞത്. എല്ലാ പാതകളും ഒരേ ലക്ഷ്യത്തിൽ എത്തിക്കുമെന്ന തെറ്റായ ധാരണ വഴിതെറ്റി. ഹരേ കൃഷ്ണ. അതിന്റെ ആൻസർ എവിടെയുള്ളത്? ഹരേ കൃഷ്ണ മ്യൂട്ടായിണ്ട്. ഒന്ന് അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞു. 88-ാമത്തേത് ആദ്യത്തെ ലാസ്റ്റിൽ എല്ലാ പാതകളും ഒരേ ലക്ഷ്യത്തിലെത്തിക്കുന്ന തെറ്റായ ധാരണ. ആദ്യത്തെ പാരഗ്രാഫിൽ ലാസ്റ്റില് മറ്റുള്ളവർ താൽക്കാലികമായ ആരാധനകളെ ഭൗതിക ബന്ധം ചെയ്ത് എല്ലാ പാതകളും ഒരേ ലക്ഷ്യത്തിലെത്തിക്കുമെന്ന തെറ്റായ ധാരണയിൽ ഇവർ യഥാർത്ഥ പാതയിൽ വഴിതെറ്റിക്കപ്പെടുന്നു. ഹരേ കൃഷ്ണ. മാതാജി ഒന്ന് മ്യൂട്ട് ചെയ്ത് മാതാചാര്യ. എന്തുകൊണ്ടാണ് ക്വസ്റ്റ്യനിൽ മിസ്റ്റേക്ക് ഉണ്ട്. അത് എന്തുകൊണ്ടാണ് ഭഗവാനെ ആരാധിക്കപ്പെട്ടവർ യഥാർത്ഥ ഭഗവാനെ ആരാധിക്കുന്നവർ എന്നാണ് അവിടെ. ആരാധിക്കപ്പെട്ടവർ യഥാർത്ഥ പാതയിൽ നിന്നും വഴിതെറ്റിക്കപ്പെടുന്നത്.
ഇവിടെ അങ്ങനെ ആൻസർ കിടക്കുന്ന എല്ലാ പാതകളും ഒരേ ലക്ഷ്യത്തിൽ എത്തിക്കുമെന്ന തെറ്റായ ധാരണയാണ്. അതായത് ഭഗവാനെ ആരാധിക്കാത്തവരല്ല അവിടെ. ബാബ പറയുന്ന മോചിക്കും പുരുഷനാഥി ചില വിശ്വാസം ഉണ്ടാക്കുള്ളൂ. മറ്റുള്ളവർ താൽക്കാലികമായ ആരാധനകളിലൂടെ ഭൗതിക വിധാനത്തിൽ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നു. എല്ലാ പാതകളും അതെ ഭൗതിക വിധാനത്തിൽ, അതായത് ഭഗവാനെ ആരാധിക്കാത്തവരാട്ടോ യഥാർത്ഥ പാതയിൽ നിന്നും വഴിതെറ്റിക്കപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഭഗവാനെ ആരാധിക്കാത്തവർ അല്ലെ? അപ്പോഴല്ലേ വരുള്ളൂ. അവിടെ ഒരേ ലക്ഷ്യത്തിലേക്കാണ് എല്ലാം പോകുന്നതെന്ന് വിചാരിച്ചിട്ട് വഴിതെറ്റുന്നത് അവര്. അതിന്റെ മേലത്തെ സെന്റൻസ് വായിച്ചിരിക്കുക. മറ്റുള്ളവർ താൽക്കാലികമായ ആരാധനകളിലൂടെ ഭൗതിക വിധാനത്തിൽ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നു. എല്ലാ പാതകളും ഒരേ ലക്ഷ്യത്തിലെത്തിക്കുമെന്ന തെറ്റായ ധാരണയാൽ ഇവർ യഥാർത്ഥ പാതയിൽ നിന്നും വഴിതെറ്റിക്കപ്പെടുന്നു അല്ലെ? അതായത് ഞാൻ ആ തന്നിരിക്കുന്ന ക്വസ്റ്റ്യനിൽ ഇങ്ങനെ വോയിസ് ഇട്ട് ചെയ്യുമ്പോൾ വന്നിട്ടുള്ള മിസ്റ്റേക്ക് ആണ് ആ ക്വസ്റ്റ്യനിൽ വന്നത്. ആൻസർ കറക്റ്റ് ആണ്, പക്ഷെ ക്വസ്റ്റ്യൻ വരുമ്പോ എന്തുകൊണ്ടാണ് ഭഗവാൻ ആരാധിക്കാത്തവർ യഥാർത്ഥ പാതയിൽ നിന്നും വഴിതെറ്റിക്കപ്പെടുന്നല്ലേ വേണ്ടത്? ആരാധിക്കാത്തവരാ, ശരിയാ അല്ലെ? അഹം സർവസ്യ പ്രഭ എന്ന പദം സൂചിപ്പിക്കുന്നത് എന്താണ്? ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്. അഥർവ വേദത്തിലെ ഗോപാലത ഉപനിഷത്തിൽ പറയുന്നത് എന്താണ്? ബ്രഹ്മാവിന് വൈദിക വിജ്ഞാനം ഉപദേശിച്ച ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്നും അഥർവ വേദത്തിലെ ഗോപാലത്തിൽ പറയുന്നു. നാരായണോപനിഷത്തിൽ എന്താ വ്യക്തമാക്കുന്നത്? പരമപുരുഷനായ നാരായണൻ ജീവജാലങ്ങളെ സൃഷ്ടിക്കാൻ ഇച്ഛിച്ചു. അങ്ങനെ നാരായണത്തിൽ നിന്നും ബ്രഹ്മാവ് ജാതനായി നാരായണ പ്രജാതികളെ സൃഷ്ടിച്ചു. 11 രുദ്രന്മാരും 12 ആദിത്യന്മാരും എല്ലാതും നാരായണനിൽ നിന്ന് വരുന്നുള്ളതാണ് പറയുന്നത്. ഭഗവത്ഗീതയിൽ കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ബ്രഹ്മസംഹിത 5:1 പറയുന്നത് ഭഗവാനിൽ മാത്രം ഉറച്ചു നിൽക്കുന്നവരെ ബുധ എന്ന് വിളിക്കുന്നു. എല്ലാ കാരണങ്ങൾക്കും ആദികാരണനും ആനന്ദദായകനുമായ ഗോവിന്ദൻ അഥവാ കൃഷ്ണനാണെന്ന് പരമദിവ്യോത്തമ പുരുഷനാണെന്ന് ബ്രഹ്മസംഹിത 5:1 പറയുന്നു. ബുധ എന്ന് പറയുന്നത് ആരാണ്? കൃഷ്ണനെ മാത്രം ആരാധിക്കുന്നത്, ഉറച്ചു നിൽക്കുന്നവരെ ബുധ എന്ന് വിളിക്കുന്നു. ഭഗവാനിൽ വിശ്വാസമില്ലാത്തവരെ മൂഢന്മാരെന്ന് വിളിക്കാൻ കാരണം എന്താണ്? മൂഢന്മാർ പരമപുരുഷനെ നിന്ദിക്കുന്നു. അവർക്ക് ആചാര്യന്മാരിൽ നിന്നുള്ള പൂർണ്ണജ്ഞാനം ലഭിച്ചിട്ടില്ല. ഭൗതിക ശക്തിയുടെ നീർച്ചുഴിയിൽ അകപ്പെട്ടുന്ന അത്ര മതി. അവർക്ക് ആചാര്യന്മാരിൽ നിന്നുള്ള പൂർണ്ണജ്ഞാനം ലഭിച്ചിട്ടില്ല. കുരുക്ഷേത്ര ഭഗവാൻ എങ്ങനെയാണ് ആരാധിച്ചത്? യുദ്ധം ചെയ്താണ് അർജുനൻ ഭഗവാനെ ആരാധിച്ചത് അല്ലെ? ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാനെ അഭിജ്ഞൻ എന്ന് പറയാൻ കാരണം എന്താണ്? എല്ലാ ആവിർഭാവത്തിലെയും പ്രവസ്ഥാനം ഒരു ജഡവസ്തുവായ ശില പോലെ അല്ലെന്നും അഭിജ്ഞൻ അഥവാ പൂർണ്ണബോധവനായെന്നും. വർത്തമാനം എല്ലാത്തിനെ കുറിച്ചും പൂർണ്ണ ബോധവാനാണ് ആര്? ഭഗവാൻ. അതുകൊണ്ടാണ് പൂർണ്ണജ്ഞൻ എന്ന് പറഞ്ഞത്. എല്ലാതും അറിയുന്നത് കൊണ്ട് ഭഗവാനെ പൂർണ്ണജ്ഞൻ എന്ന് പറയുന്നു. ഭഗവത്ഗീത 7:26 എന്താ പറയുന്നത്? ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതും എല്ലാം അറിയാം. എല്ലാ ജീവജാലങ്ങളും എനിക്ക് സുപരിചിതരാണ്, പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. ഭഗവാൻ എന്ന് പറഞ്ഞ ബ്രഹ്മാവും ശിവനും ദേവന്മാരും ഉൾപ്പെടെ ആർക്കും എന്നെ പൂർണ്ണമായിട്ട് അറിയാൻ സാധിക്കും. ആർക്കും ഭഗവാനെ കുറിച്ച് അറിയില്ല എന്നാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നത്. ജീവജാലങ്ങൾ പലതരം ശരീരങ്ങളിൽ അനുഭവിക്കുന്ന യാതനകൾ ഏതൊക്കെയാണ്? ജനനം, രോഗം, വാർദ്ധക്യം, മരണം എന്നീ ഭൗതിക ക്ലേശങ്ങൾ പല ശരീരനിരന്തരം യാതനകൾ അനുഭവിക്കുന്നു. ജനനം, രോഗം, വാർദ്ധക്യം, മരണം, ജന്മ, മൃത്യു, വ്യാധി. അതിനെ പറയുന്നത് അത്. കലിയുഗത്തിൽ ഭഗവാനെ ആരാധിക്കാനുള്ള ലളിതമായ മാർഗം ഏതാണ്? ശ്രവണവും ജപവുമാണ്. ശ്രവണവും ജപവും. ശ്രവണവും നാമജപവും. എന്തുകൊണ്ടാണ് ഭഗവത്ഗീതയും ഭാഗവതവും ശ്രവിക്കണമെന്ന് പറയുന്നത്? ഉപനിഷത്തുകളെ സമഗ്രമായ ഭഗവത്ഗീത നേരിട്ട് ഇക്കാര്യം ചൂണ്ടി. അതിനാൽ ഭഗവത്ഗീതയെ ശ്രീഭാഗവതം ജപിക്കേണ്ടത് അത് ഉപനിഷത്തുകളിൽ നിന്ന് പരോക്ഷം. അതല്ലേ അതുകൊണ്ടാണ് മനസ്സ് മാലിന്യങ്ങളിൽ ശുദ്ധീകരിക്കുന്നു. കാരണം എന്താണ്? ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോ എന്താ സംഭവിക്കുന്നത്? ഭഗവത്ഗീതയും ശ്രീമതവും ശ്രമിക്കണം. കാരണം മനസ്സ് മാലിന്യങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കാനായിട്ട് സാധിക്കും. പിന്നെന്താണ്? ഭഗവാന്റെ ശ്രദ്ധ പിടിച്ചു പറ്റും. ഇപ്രകാരം എന്ത് സാധിക്കാണ്? ഭഗവാൻ ഭക്തന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നു. ഭഗവാൻ ഭാഗവത ശ്രവണം ചെയ്യുമ്പോൾ ഒരു ഭക്തനുണ്ടാകുന്ന ഗുണങ്ങള്: രാജസികവും താമസികവുമായ
പ്രകൃതി സംഭവാത് അസംഭവാത് ഇവയുടെ അർത്ഥം. അതായത് എന്താ സംഭവിക്കുന്ന ഭാഗവത പൗത്രീകരണം സംഭവിക്കുന്നതല്ലേ മാതാജി? അല്ലാതെ പൗത്രീകരണം സംഭവിക്കുന്നു. മാത്രല്ല എന്താണ് വേറെ കൂടി പറയുന്നുണ്ടല്ലോ, നമ്മള് ഏതിൽ നിന്ന് രജോ ഗുണത്തിൽ നിന്നും രജോ തമോ ഗുണത്തിൽ നിന്നും മുക്തിയാണ് മുക്തനാകാനായിട്ട് സാധിക്കും. കഴിഞ്ഞ മാതാജി പ്രശ്നമുണ്ട്. ഗുണത്തിൽ അധിഷ്ഠിതാകും ഇതൊക്കെ പറയാം നമുക്ക്. സംഭവാദ അസംഭവാദ. താഴ്ന്ന കുലത്തിൽ ജാതനായ ഒരു വ്യക്തിക്ക് പോലും ശുദ്ധ ഭക്തന്റെ മാർഗത്തിൽ പരിശുദ്ധനാക്കാൻ കഴിയും. എഴുതാൻ കിട്ടും നമുക്ക്, പോയിന്റ്സ് എഴുതാട്ടോ. ഭാഗവതം ശ്രമിക്കുന്നതിന്റെ ഗുണങ്ങള്. ഭഗവാന്റെ ലീലകൾ ശ്രവണം ചെയ്യുമ്പോൾ ഭക്തൻ ഭഗവാന്റെ ശ്രദ്ധ പിടിച്ചു പറ്റും. സാമൂഹ്യ സൗഹൃദയസ്ഥനായ ഭഗവാൻ ഭക്തന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നു എന്ന് പറയുന്നുണ്ട്. അത് സംഭവാദ് അസംഭവാദ് ഇവയുടെ അർത്ഥം വിശദീകരിക്കുക. സംഭവാദ് എന്ന് പറഞ്ഞാല് സംഭവാദ് എന്ന പരമോന്നത കാരണത്തെ ആരാധിക്കുന്നത്. അതായത് എന്താ പറയാ, സംഭവാദ് സംഭവാദ് എന്ന് പറഞ്ഞ എന്താണ്? പരമദിവ്യോത്തമ പുരുഷൻ അല്ലെ. അസംഭവാദ് എന്ന് പറഞ്ഞാൽ ആരാണ്? ദേവന്മാര്. അസംഭവാദ് സംഭവാദ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ, അസംഭവാദ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേവീദേവന്മാരാണ്. അസംഭവാദം എന്ന് വെച്ചാൽ പരമോന്നതമല്ലാത്തത്, അതാണ് ദേവീദേവന്മാർ എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ക്വസ്റ്റ്യൻ ആൻസർ മുഴുവനും കഴിഞ്ഞില്ലേ? നോക്കിക്കോളെ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കേട്ടോ. ഹരേ കൃഷ്ണ. ഫുള്ള് ഇതിലത്തെ തന്നെയാണ് കുറെ വന്നിരിക്കുന്നത്. നമുക്ക് മെയിൻ ആയിട്ട് അത് നോക്കാം.